प्राण मोरा युगली किशोरा राधा कृष्ण प्राण मोरा युगली किशोरा गादिया मलदीर माला दीपो दोहर जने ग्वाले गादिया मलदीर माला दीपो दोहर जने आदरे तुलिया दीपो कपूर संभाले आदर तुलिया कोई कपूर कंबूले राधा कृष्ण प्राण मोरा युगली किशोरा राधा कृष्ण प्राण मोरा युगली किशोरा जली दिशागा जैसा सजी वृंदा जली दिशागा आगे जैसा सजी वृंदा अज्ञाय कोरी बो सेवा चरणार विंदा अज्ञाय कोरी बो सेवा चरणार विंदा राधा कृष्ण प्राण मोरा युगली किशोरा राधा कृष्ण प्राण मोरा युगली किशोरा श्री कृष्ण चैतन्य प्रभु दासेर अनुदासा श्री कृष्ण चैतन्य प्रभु दासेर अनुदासा सेवा विलासा करे नरोत्तम दासा सेवा विलासे करे नरोत्तम दासा राधा कृष्ण प्राण मोरा युगली किशोरा राधा कृष्ण प्राण मोरा युगली किशोरा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 राम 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 हरे हरे राधा कृष्ण प्राण मोरा युगली किशोरा राधा कृष्ण प्राण मोरा युगली किशोरा ஹரேஷ் பிரபு வளரா நாயிருக்கு பிரபு ஹரே கிருஷ்ணா மாது சிலா சுரேஷான் வரத்தை பற்றி குட்டி வராதது கொண்டு இன்னும் நமக்கு ஸ்ரீலட்சுமி தாஸ் சொல்லட்டே ஹரே கிருஷ்ண பிரபு கிருஷ்ணமலை செல்லிக்கொள்ளும் ராதா மாதவ பிரபு பிரபு ஜெ ராமாதவ ஜெய குஞ்ச விஹாரி ஜெ ராமாதவ ஜெய குஞ்ச விஹாரி ஜெய
यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यमुना तीरवन चारि यमुना तीरवन चारि कुंज बिहारी हरे कृष्णा हरे कृष्णा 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 हरे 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 राम हरे राम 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 हरे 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 कृष्णा हरे कृष्णा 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 जय श्री विघ्न विनाशन नरसिंहदेव भगवान की जय। नमस्ते नरसिंहाय प्रह्लादहादताये नमस्ते नरसिंहाय प्रह्लादहादताये हिरण्याकशिपोर्वक्षः शिलाडन् गणकलाये इतो नरसिंहो परतो नरसिंहो यदो यदो यामि ततो नरसिंह बहिर्नरसिंहो हृदये नरसिंहो नरसिंहम् आदिं शरणं प्रपद्ये तव करकमलवरे नखम् अद्भुतशृङ्गम् दलिता हिरण्यकशिपो तनुभृङ्गम् केशवधृता नरहरिरूपा जय जगदीश हरे जय जगदीश हरे जय जगदीश हरे जय नरसिंहदेव जय नरसिंहदेव जय नरसिंहदेव जय नरसिंहदेव जय नरहरि जय
नर हरि जय नर हरि जय नर हरि जय विघ्न विनाशन नरसिंह देव जय विघ्न विनाशन जय नरसिंह देव जय लक्ष्मी नरसिंह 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 जय प्रह्लाद महाराज जय प्रह्लाद महाराज जय प्रह्लाद महाराज जय प्रह्लाद महाराज जय नर हरि जय नर हरि जय नर हरि जय नर हरि जय भक्त प्रह्लाद जय भक्त प्रह्लाद जय भक्त प्रह्लाद जय भक्त प्रह्लाद नित्य गौर हरि बोल हरि बोल हरि बोल नित्य गौर हरि बोल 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 उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नरसिंहं भीषणं भद्रं मृत्युं मृत्युं नमाम्यहम् उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नरसिंहं भीषणं भद्रं मृत्युं मृत्युं नमाम्यहम् उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं मरेक्षणं भद्रं मृत्युं मृत्युं नमाम्यहम् श्री नरसिंह जय नरसिंह जय जय नरसिंह देव प्रह्लादेश जय पद्मा मुख पद्मा भृंग जय जय विघ्न विनाशन नरसिंह देव भगवान की जय श्रील प्रभुपाद की जय जय गुरु महाराज की जय आनंद गौड़ी वैष्णव भक्त वृंद की जय नित्य गौर प्रेमानंदे हरि हरि बोल हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण प्रभु हरे कृष्ण माता जी हरे कृष्ण कृष्ण हरे कृष्ण അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമാണ് രാവണൻ. രാവണൻ അഹങ്കാരത്തിന്റെ പത്ത് തലയും. എന്നാൽ നമുക്കോ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. നമുക്കുള്ളിലെ ഞാനെന്ന ഭാവം പലരുടെയും സംസാരത്തിൽ കൂടി പ്രവൃത്തിയിലും കൂടെ മനസ്സിലാക്കണം. ഞാനെന്ന ഭാവത്തിന് കാരണമാകുന്നതോ അറിവില്ലായ്മ കോപം പോലെ അഹങ്കാരവും നമ്മുടെ ജീവിതത്തെ മലിനപ്പെടുത്തുന്നു. അഹങ്കാരം തലത്തിൽ പിടിച്ച മനുഷ്യരുള്ള ഒരു സമൂഹത്തിലാണ് വിനയത്തിന് മേൽ വിജയം നേടാൻ അഹങ്കാരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്കുള്ളിൽ നന്മയുണ്ടെന്ന് പറയുന്നത് അർത്ഥമില്ല. എത്ര നന്മയുണ്ടെങ്കിലും അതെല്ലാം നിഷ്പ്രഭമാക്കുന്ന ഒന്നാണ് അഹങ്കാരം. അഹങ്കാരം കണ്ണിൽ വീഴുന്ന കരട് പോലെയാണ്. കണ്ണിൽ കരട് പോയാൽ അതെടുത്ത് മാറ്റുന്നത് വരെ അതുപോലെ മക്കളുടെ അഹങ്കാരം നീങ്ങാത്ത കാലം നമുക്ക് ഒരു തരത്തിൽ അഹങ്കാരം വന്നത് മാത്രമാണ് നമ്മൾ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാത്തത് മറ്റുള്ളവരിൽ തെറ്റുകൾ ആരംഭിക്കുന്നത്. അതിനാലാണ് ആനന്ദാനുഭവങ്ങൾ പലതും നമുക്ക് ദുഃഖകരമായി മാറുന്നത്. അഹങ്കാരം മാറണമെങ്കിൽ ആദ്യം
നാം ആരാണെന്ന് മനസ്സിലാക്കണം. നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കണം. കൂടുതൽ അറിയുന്നതിനായി ഇതുപോലുള്ള കൃഷ്ണ പ്രഭു കേൾക്കില്ല പ്രഭു. ആയുരാരോഗ്യത്തിന് വേണ്ടിയും നമുക്ക് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേകൃഷ്ണ. ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മിലെ അഹം ദേഹാഭിമാനവും അഹങ്കാരവും മാറാൻ വേണ്ടി നിത്യം ഭാഗവത സേവയാൽ എന്ന ഈ സത്സംഗത്തിലൂടെ ഭാഗവത കഥകൾ പാരായണം ചെയ്തു പഠിപ്പിച്ചു നല്ല ഭക്തരാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീ ശാന്താസ്വരൂപിനെ പാരായണം സ്വാഗതം. അതോടൊപ്പം കുടുംബാംഗങ്ങളുടെ ദീർഘായുസിന് വേണ്ടിയും ആയുരാരോഗ്യത്തിന് വേണ്ടിയും ഹരേ കൃഷ്ണ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപ്പതരൂപേ കൃപാസിന്ധുഭ്യ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഗൗരാംഗ ഭക്തവൃന്ദകി ജയ. ശ്രീ ചൈതന്യ മഹാപ്രഭുക്ക് ജയ. ജഗദ്ഗുരു ശ്രീല പ്രഭുപാദ കി ജയ. ഇസ്കോൺ ഗുരുവൃന്ദ കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരി ബോ. നമോ പ്രണാമ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ടായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമി ഇതി നാമിനേ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദീ പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഖ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരുന് വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം
श्रीराधाकृष्णपादान् सहगणललिता श्रीविशाख अन्विदांश्च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्त राधाकान्त नमोस्तुते तप्तकाञ्जनगौराङ्गी राधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः जय श्री कृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्णं नारायणं वन्दे कृष्णं वन्दे व्रजप्रियं कृष्णं द्वैपायनं वन्दे कृष्णं वन्दे प्रदासुदं सच्चिदानन्दरूपाय विश्वोत्पत्त्यादिहेतवे तापत्रयविनाशाय श्रीकृष्णाय वयं नमः एतस्मादपरं किञ्चित् मनःशुद्धेन विद्यते जन्मान्तरे भवेत् पुण्यं तदा भागवतं जपेत् मेनिरे भगवद्रूपं शास्त्रं भागवतं चिदो पठनाश्रवणा सद्यो वैकुण्ठफलदायकम् यत्फलं नास्ति तपसा न योगेन समाधिना तत्फलं लभते सम्यक् खलु केशवकीर्तनात् इदं भागवतं नाम पुराणं ब्रह्मसंहितं भक्तिज्ञानविरागाणां स्थापनाय प्रकाशितम् सदा सेव्य श्रीमद्भागवती कदा यस्य श्रवणमात्रेण हरिचित्तं समाश्रयेत् कदा भागवतस्यापि नित्यं भगवदीयद्गृहे तद्गृहं तीर्थरूपं हि वसदां पावनाशनं न गङ्गा न गया काशी पुष्करं न प्रयागकं सुखशास्त्र कदा व्यास्त्र फलेन समदां नयेद् यच्च भागवतं शास्त्रं वाजेदर्थदूनिशं जन्मकोटिकृतं पापं नश्यते नात्र संशयः श्लोकार्धं श्लोकपादं वा पठेत् भागवतं चय नित्यं पुण्यमवाप्नोति राजसूयाश्रमेदयो उत्तमं भागवतं नित्यं कृतं च हरिचिन्तनं तुलसीपोषणं चैव दीनूनां सेवनं समं दुःखदारिद्र्यदौर्भाग्यपापप्रक्षालनाय च कामक्रोधजयार्थं हि खलु धर्मोऽयमिदितः संसारसागरे मग्नं दीनं मां करुणानिधे कर्मग्राहगृहीताङ्गं मामुत्तरभवार्णवाद् श्रीमद्भागवदाख्योऽयं प्रत्यक्ष कृष्ण एव हि श्रीकृतोऽसि मया नादमुक्त्यर्थं भव सागरे मनोरथो मदीयोऽयं सफलः सर्वदा त्वया निर्विघ्नः नैव कर्तव्यो दासोऽहं तव केशव सुखरूपप्रबोधज्ञा सर्वशास्त्रविशारद एतत्कदा प्रकाशेन मदज्ञानं विनाशय अन्यदा शरणं नास्ति त्वमेव शरणं मम तस्मात् कारुण्यभावेन रक्ष रक्ष जनार्दन यं प्रव्रजन्तमनुपेतमपेतकृत्यं द्वैपायनो विरहकादराजुः पुत्रेति तन्मेतयादरवोऽपि नेतु तं सर्वभूतहृदयं मुनिमानतोऽस्मि यस्वानुभावम् अखिलश्रुतिसारमेकम् अध्यात्मदीपम् अतिदिदीक्षतां तमो अन्धं संसारिणां करुणयाः पुराणगुह्यं तं व्याससूनमुभयामि गुरून् मुनीनां नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय ॐ
ओम नमो भगवते वासुदेवाय। जन्मादिस्य यदु अन्यादिदरदास्य अर्थेषु अभिज्ञस्वराड् तेने ब्रह्महृदाय आदिकविये मुह्यन्ति यत्सूरयः। तेजो वारिमृदां यदा विनिमयो यत्र त्रिसर्गो अमृष दाम्ना स्वेन सदा निरस्तकुहुकं सत्यं परं धीमहि। धर्मप्रोजितकैटवो अत्र परमो निर्मल्सराणां सदा वेद्यं वास्तवमत्र वस्तु शिवदं तापत्रयोन्मूलनम्। श्रीमद्भागवते महामुनिकृते किं वा परेरीश्वरः सद्यो हृद्यावृद्यते अत्र कृतिभिः शुश्रूषिभिस्तत्क्षणात्। निगमकल्पदरोर्गलितं फलं शुगमुखात् अमृतद्रवसंयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नष्टप्रायेषु अभद्रेषु नित्यं भागवतसेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्ठिकी। कृष्णकृष्ण महायोगिन् विश्वात्मा विश्वसंभव भवदा लोकनादेन सनादवयं अच्युता। नमस्तुभ्यं भगवते पुरुषाय महात्मने वासुदेवाय कृष्णाय सात्वदाम्पदे नमः। ओं नमस्तुभ्यं भगवते वासुदेवाय धीमहि प्रद्युम्नाय अनिरुद्धाय मम सङ्घर्षणाय च। नमो विज्ञानमात्राय परमानन्दमूर्तये आत्मा रामाय शान्ताय निवृत्तदृष्टये। नामसङ्कीर्तनं यस्य सर्वपापप्रणाशनं प्रणामो दुःखशमन नमामि हरिभरं। मुखं करोति वाचालं पङ्गुं लिङ्गेति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनदारिणं परमानन्दमाधवं श्रीचैतन्यईश्वरम्। ओं तत्सत्। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण इंटरनेशनल सोसाइटी फॉर कृष्ण कॉन्शियसनेस कन्नूर ऑर्गनाइज ചെയ്യുന്ന നിത്യം ഭാഗവത സേവ എന്ന സത്സംഗത്തിലേക്ക് എല്ലാ ഭക്തന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ 42-ാമത്തെ അധ്യായം യാഗവേദിയിൽ ചാപബഞ്ചനം എന്ന അധ്യായമാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് 43-ാമത്തെ അധ്യായം കുവലയ പീഡ നിധനം എന്ന അധ്യായമാണ് പഠിക്കുവാനുള്ളത്. ഈ അധ്യായം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പുതിയൊരു ഡിവോട്ടി ഉണ്ട്, അദ്ദേഹത്തിനെ നമുക്കൊന്ന് വെൽക്കം ചെയ്തൂടെ? അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ അഭയദാസ്, യു കെ. ശോഭ മാതാജിയുടെ മകൻ. എല്ലാവർക്കും അഭയദാസ് പ്രഭുവിനെ, ഡോക്ടർ അഭയദാസ് പ്രഭുവിനെ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ബിഗിനിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ പ്രഭു? അതെ, ഉണ്ടായിരുന്നു. അമ്മയെ ഈ സത്സംഗത്തിലേക്ക് അല്ലേ മാർഗദർശി, ശരിക്കും വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. സാധാരണ അമ്മമാരാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇവിടെ ശരിക്കും മകനാണ് അമ്മയ്ക്ക് സത്സംഗത്തിലേക്ക് ജോയിൻ ചെയ്യാനുള്ള പാത കാണിച്ചത്. അതെ, വെൽക്കം അഭയദാസ് പ്രഭു. ഹരേഷ ഒന്നുമില്ല, ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്റെ ഒരു അവസാനത്തെ ഒരു എക്സാമിന് വേണ്ടി. അതിന് അമ്മ പറഞ്ഞു ഒരുപാട് നന്ദി, അതിന് ഒരുപാട് നന്ദി പറയുന്നു. അത്രയും പ്രത്യേകിച്ച് ഒന്നുമില്ല. താങ്ക് യു. നന്ദി എപ്പോഴും ഭഗവാനോട് എന്നും ഗ്രാറ്റ്ഫുൾ ആയിട്ടിരിക്കുക പ്രഭു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ലോകത്ത് വല്ലതും നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് എന്ന് അവസാന കാലം വരെയും
സ്മരിച്ചുകൊണ്ട് ജീവിക്കുക, അത് തന്നെയാണ് ശ്രീലോകവാദരൻ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഡോക്ടർ അഭിദാസ് പ്രഭുവിനെ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രഭുവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ആധ്യാത്മിക പുരോഗതിക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തിനുമായി മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ. നമുക്ക് പഠിക്കാനുള്ളത് ശ്രീമദ് ഭാഗവതത്തിലെ 43-ാമത്തെ അധ്യായം കുവലയ പീഡ നിധനം. ഈ അധ്യായം റിസൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ജയശ്രീ മാതാജിയെ സ്വാഗതം ചെയ്യുന്നു. ജയശ്രീ പി കെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു, കേൾക്കണ്ടോ? കേൾക്കാം മാതാജി, ക്ലിയർ ആണ്. യെസ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ത്രിചത്വരിംശത്തമോധ്യായഃ കുവലയാ പീഡ നിധന. ഹരേ കൃഷ്ണ. ശ്രീ സുഗൗവാച അഥ കൃഷ്ണച്ച രാമച്ച കൃതാ സൗജോ പരം ദപ മല്ലതുന്തു വിനിർഘോഷം ശ്രുത്വാ ദൃഷ്ടോ മുവേയദുഃ രംഗദ്വാരം സമാസാദ്യ തസ്മിന്നാഗമവസ്ഥിതം അഭാസ്യത് കുവലയാ പീഠം കൃഷ്ണോ അംബഷ്ട പ്രചോദിതം ബദ്ധ്വാ പരിഗരം ശൗരി സമൂഹ്യ കുടിലാളകാൻ ഉവാച ഹസ്തിപം വാച മേഘനാഥ ഗഭീരയാ അംബഷ്ടാംബഷ്ടമാർഗം നൗ ദേഹ്യാ വക്രമമാചിരം നോ ചേത് സഗുഞ്ചരം ത്വാദ്യ നയാമീയമസാധനം ഏവം നിർവത്സിതോ അംബഷ്ട കുപിതാ കുപിതം ഗജം ചോദയാമാസ കൃഷ്ണായ കാലാന്തകായ ഭൂമോപമം കരീന്ദ്രസ്തമ സ്തമഭിദ്രുത്യ കരേണ തരസാ ഗ്രഹീത് കരാദ്യുഗളിത സോം നിഹത്യാം കൃഷ്വലീയതാ സംകൃന്തസ്തമ മജ്ജക്ഷാണോ ഗ്രാണാദൃഷ്ടി സകേശവം പരാമൃസത് പുഷ്കരേണ സപ്രസഹ്യ വിനിർഗതഃ ഉച്ചേ പ്രഗൃഹ്യാതിബലം ധനുഷാ പഞ്ചവിംശതി വിചകർഷയദാനാഗം സുവർണ ഇവ ലീലയാ സവര്യാ വർത്തമാനേന സവൃദക്ഷിണദോ അച്യുതഃ ബ്രാഹ്മ്യമാണേന ഗോവത്സേനേവ ബാലകഃ തദോ അഭിമുഖമഭ്യേത്യ പാണിനാ ഹത്യവാരണം പ്രാദ്രവൻ പാദയാമാസ സ്പൃശ്യമാന പദേ പദേ സദാവൻ ക്രീഡയാ ഭൂമൌ പതിത്വാ സഹസോത്ഥിതഃ തം മത്വാ പതിതം കൃത്വാ ദന്താഭ്യാം സോഹനക്ഷിതി സ്വവിക്രമേ പ്രതിഗതേ പുഞ്ചരേന്ദ്രോ അത്യമർഷിതഃ ചോദ്യമാനോ മഹാമാത്രൈ കൃഷ്ണമഭ്യദ്രവദൃഷാ തമാപദന്തമാസാദ്യ ഭഗവാൻ മധുസൂദനഃ
നിഗ്രഹ്യാ പാണിനാ ഹസ്തം പാദയാമാസ ഭൂതലേ പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്ര ഇവ ലീലയാ ദന്തമുത്പാട്യ തേനേവം അസ്ഥിവാം ചാഹനദ്ധരിഹി മൃതകം ദുഗ്ധിവമുത്സൃജ്യ ദന്തപാണി സമാവിശത് അംസന്യസ്ത വിഷാണോസൃംഗ് മദബിന്ദുഭി രംഗിതഃ വിരൂഢശേതകണികാ വദനാംബുരുഹോഭവൗ ഹൃദൌ ഗോപൈകതിഭയർബലദേവ ജനാർദ്ദനൌ രംഗം വിവീശദൂരാജൻ ഗജദന്താവരായുധൗ മല്ലാനാമാസനിർനൃണാം നരവരഃ സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ അസദാം ക്ഷിതിഭുജാം ശാസ്താസുപിത്രോ ശിശുഃ മൃത്യോർഭോജപതേർവിരാട് വിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവദേതി വിദിതോ രംഗം ഗതസാഗ്രജഃ കഥം കുവലയാ പീഡം ദൃഷ്ട്വാ താവപി ദുർജയൌ കംസോ മനശ്വപി തദാ പൃഷാമുദ്യു വിജേന്ദ്രപാം തൗ ഊരേ ചതുരംഗഗതോ മഹാഭുജോ വിചിത്രവേഷാഭരണശൃംഗപരോ യഥാ നട ഉത്തമവേഷധാരിണോ മനക്ഷിബന്ധോ പ്രഭയാ നിരീക്ഷതാം നിരീക്ഷതാ ഉത്തമഭൂരുഷൌ ജന മഞ്ജസ്ഥിതാ നാഗരരാഷ്ട്രഗാ നൃപ പ്രഹർഷവേഗോത്കലിതേക്ഷണാനന വപൂർണതൃപ്താ നയനൈസ്തദാനനം പിബന്ധ ഇവ ചക്ഷുർഭ്യാം ലിഹന്ത ഇവ ജിഹ്വയാ ജിഗ്രന്ത ഇവ നാസാഭ്യാം ശൃഷ്യന്ത ഇവ ബാഹുഭിഃ ഊജോ പരസ്പരം ദേവൈ യദാ ദൃഷ്ടം യദാ ശ്രുതം തദ്രൂപഗുണമാധുര്യ പ്രഗൽഭ്യ സ്മാരിതാ ഇവ ഏതോ ഭഗവത സാക്ഷാ ധരേർനാരായണസ്യ ഹി അവതീർണ വിവാംസേന വസുദേവസ്യ വേസ്മനി യേഷ വൈകില ദേവഗ്യാം ജാതോ നീതച്ച ഗോകുലം കാലമേദം വസൻ ഗൂഢോ വവൃതേ നന്ദവേസ്മനി ഭൂതനാനേന നീദാന്തം ചക്രവാദച്ച ദാനവഃ അർജുനോ ഗുഹ്യഗദേശി ധേനുകോ അന്യേ ച തദ്യുതാഃ ഗാവ സബാലായേതേന ദാവാഗ്നേ പരിമോചിതാഃ കാളിയോദമിദാ സർപ്പ ഇന്ദ്രച്ച വിമദാ കൃതഃ സപ്താഹമേഘഹസ്തേന ദൃതോ അദ്രീ പ്രവരോ അമുനാ വർഷവാദാശ നിഭൃച്ച പരിത്രാദം ച ഗോകുലം ഗോപ്യോ അസ്യ നിത്യമുദിത കസിത പ്രേക്ഷണം മുഖം പശ്യന്തോ വിവിധാം സ്ഥാവാം തരന്തി സ്മാശ്രമം മുദാം വദന്ത്യനേന വംശോയം യതോ സുബഹു വിശ്രുതഃ ശ്രിയം യശോ മഹത്വം ച ലപ്സ്യതേ പരിരക്ഷിതഃ അയം ചാസ്യാഗ്രജ ശ്രീമാൻ രാമ കമലലോചനഃ പ്രലംബോ നിഗതോ യേന വത്സഗോ യേ ഭഗാദയഃ ജനേഷേവം ബ്രുവാണേഷു തുര്യേഷു നിനദൽസു ച
കൃഷ്ണരാമോ സമഭാഷ്യ ചാണൂരോ വാക്യമബ്രവീത് ഹേ നന്ദസൂനോ ഹേ രാമ ഭവന്തോ വീരസമ്മതോ നിയുക്ത കുശല ശ്രുത്വ രാജ്ഞാ ആഹൂതോ ദിദൃക്ഷുണാ പ്രിയം രാജ്ഞാ പ്രഭുർവന്ദ്യ ശ്രേയോ വിന്ദന്തി വൈ പ്രജാഃ മനസാ കർമ്മണാ വാചാ വിപരീതമതോ അന്യതാ നിത്യം പ്രമുദിതാ ഗോപാ വത്സപാലായ യദാ സ്ഫുടം വനേഷു മല്ലയുദ്ധേന ക്രീഡന്തചാരയന്തികാ തസ്മാത് രാജ്ഞാ പ്രിയം യൂയം വയം ചാകരവാമഹേ ഭൂതാനീന പ്രസീദന്തി സർവഭൂതാമയോ നൃപഃ തന്നി സമ്യാ ബ്രവീത് കൃഷ്ണോ ദേശകാലോചിതം വചഃ നിയുക്തമാത്മനോ അഭീഷ്ടം മന്യമാനോ അഭിനന്ദ്യ ച പ്രജാഗോച പദേരസ്യ വയം ചാഭീമനേജരാഃ കരവമ പ്രിയം നിത്യം തന്ന പരമനുഗ്രഹഃ ബാലാ വയം തുല്യബലൈ ക്രീഡിഷ്യാമോ യദോചിതം ഭവേ നിയുക്തം മാ ധർമ്മ സ്പൃശേന്മല്ല സഭാസദഃ. ചാണൂര ഉവാച ന ബാലോ ന കിശോരസ്ത്വം ബലച്ച ബലിനാ വരഃ ലീലയേ ഗോഗതോ യേന സഹ ശ്രദ്ധീവ സത്വവൃത് തസ്മാത് ഭവദ്ഭ്യാം ബലിഭിരോ യോദ്ധവ്യം നാനയോ അത്ര വൈ മയി വിക്രമവാർഷ്ണേയ ബലേന സഹ മുഷ്ടികഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർത്ഥേ കുവലയാ പീഡവതോ നാമ ത്രിചത്വാരിസപ്തമോ അധ്യായഃ. ഹരി ഓം തത്സത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ശ്രീകൃഷ്ണനാമ സങ്കീർത്തനം ശ്രീകൃഷ്ണ ഹരി ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭു ഹരേ ശ്രീ. നന്നായിട്ട് റിസൈറ്റ് ചെയ്തു. 43 അധ്യായം കുവലയാ പീഡ നിധനം എന്ന അധ്യായം റിസൈറ്റ് ചെയ്ത ജയശ്രീ പി കെ മാതാജിയുടെയും കുടുംബാംഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തിനുമായി ആത്മാർത്ഥമായി 3 ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ 43 അധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. ദശമസ്കന്ധത്തില് മൊത്തം 90 അധ്യായങ്ങളാണുള്ളത്. അതില് ആദ്യത്തെ 3-4 അധ്യായങ്ങളിലായിട്ട് ബ്രഹ്മാവിൻ്റെയും അതേപോലെ ഭൂമിദേവിയുടെയും പ്രാർത്ഥനകൾ ഒക്കെ ശുഭദേവ് ബ്രഹ്മർഷി വിശദീകരിച്ച് തന്നു. പിന്നെ 5 അധ്യായം മുതൽ
39-ാമത്തെ അധ്യായം വരെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ അല്ലെങ്കിൽ വൃന്ദാവന ലീലകൾ അതും അല്ലെങ്കിൽ വ്രജലീലകൾ. പിന്നീട് 40-ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാൻ അക്രൂരനോടൊത്ത് മധുരയിലേക്ക് വരുന്നതും അക്രൂരൻ ജലാന്തർ ഭാഗത്ത് ഭഗവാന്റെ നാരായണ സ്വരൂപം കാണുന്നതും ഒക്കെ വിശദീകരിച്ച് തന്നു. 41-ാം മുതൽ 51-ാമത്തെ അധ്യായം വരെ ഏതാണ്ട് 11-ാം അധ്യായങ്ങളിൽ ഇനി ഭഗവാന്റെ മധുരലീലകളാണ് വിശദീകരിക്കുന്നത്. മുൻ അധ്യായത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി, ഒരു ദിവസം മധുരയിൽ കംസനെ സന്ദർശിച്ച ശ്രീ നാരദ ഋഷി കൃഷ്ണബലരാമന്മാർ നന്ദമഹാരാജാവിൻ്റെ പുത്രന്മാർ അല്ല എന്നതും വസുദേവരുടെയും ദേവകിയുടെയും പുത്രന്മാരാണ്, കൃഷ്ണന്റെ കയ്യാലാണ് താൻ വധിക്കപ്പെടുക എന്നുള്ള സത്യം എല്ലാം നാരദ ഋഷി കംസനെ അറിയിക്കുന്നു. കോപം കൊണ്ടും ഭയം കൊണ്ടും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിത്തീർന്ന കംസൻ അക്രൂരനെ വൃന്ദാവനത്തിലേക്ക് അയക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെയും ബലരാമനെയും മധുരയിൽ വെച്ച് നടക്കുന്ന ധനുർയാഗത്തിൽ പങ്കെടുക്കുവാനും അതുപോലെ മധുരയിൽ വെച്ച് നടക്കാൻ പോകുന്ന മല്ലയുദ്ധം കാണുവാനുമായിട്ട് അവരെ സ്വീകരിച്ചു കൊണ്ടുവരാൻ അക്രൂരനെ അയക്കുകയാണ്. യഥാർത്ഥത്തിൽ കംസൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മധുരയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചതിയിലൂടെ കൃഷ്ണഭഗവാനെ വധിക്കുക എന്നുള്ളതാണ്. അക്രൂരനോടൊപ്പം മധുരയിൽ എത്തിച്ചേർന്ന ശ്രീകൃഷ്ണ ഭഗവാനും സഹോദരൻ ബലരാമ ഭഗവാനും ഗോപന്മാരും മധുരാപുരി കാണുവാനായിട്ട് അവരുടെ സമയം അന്നേ ദിവസം ചെലവഴിക്കുന്നു. സന്തോഷത്തോടെ മധുരയിലെ അതിമനോഹരമായ ആ നഗര ദൃശ്യങ്ങൾ കൃഷ്ണബലരാമന്മാര് തങ്ങളുടെ മിത്രങ്ങളോടൊപ്പം കാണുകയാണ്. മധുരവാസികളാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ, അത്ഭുത വിശിഷ്ട ലീലകളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഭഗവാനെ ഒരു നോക്ക് കാണുവാനുള്ള അതിയായ താല്പര്യത്തോടുകൂടി അലങ്കരിക്കപ്പെട്ട രാജവീതിയിലും അവരുടെ ഗൃഹങ്ങളുടെ മട്ടുപ്പാവിലും ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും പോകുന്ന ആ വഴികളിലെല്ലാം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിന്നു. ആ വീതി തന്നെ കഴുകി വൃത്തിയാക്കി സുഗന്ധദ്രവ്യങ്ങളാൽ പവിത്രീകരിച്ച് പോകുന്ന വഴികളിലെല്ലാം മധുരാവാസികൾ ഭഗവാന് പുഷ്പങ്ങൾ, അതീവ സൗരഭ്യം പൊഴിക്കുന്ന പുഷ്പങ്ങൾ അർപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു
കംസന്റെ അലക്കുകാരനെയും അതേപോലെ തന്നെ മാല കിട്ടുന്നതായ സോറി പുഷ്പങ്ങൾ പ്രത്യേക സുഗന്ധ കൂട്ടുകൾ വിൽക്കുന്നതായ ത്രിവക്ര എന്ന യുവതിയെയും അവരുടെ ശരീരത്തിനുള്ള ആ മൂന്ന് വളവുകൾ കൂനുകൾ ശ്രീകൃഷ്ണ ഭഗവാൻ മാറ്റിക്കൊടുക്കുകയുണ്ടായി. അങ്ങനെ മധുരാപുരിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അന്ന് മധുരയിൽ വിശ്രമിക്കുകയാണ്. ഈ അധ്യായത്തിൽ നമ്മൾക്ക് കുവലയ പീഡ നിധനം ഇതാണ് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. ശുഖദേവ ബ്രഹ്മർഷി എന്താണ് പറഞ്ഞു തരുന്നത് എന്ന് നമ്മൾക്ക് ശ്രദ്ധിക്കാം. ശ്രീ ശുഖോവാച അത് കൃഷ്ണശ്ച രാമശ്ച കൃതശൗചോ പരന്തവ മല്ലദുന്തു വിനിർഘോഷം ശ്രിത്വാ ദൃഷ്ടുമുപേയദുഃ. അത് കൃഷ്ണശ്ച രാമശ്ച കൃതശൗചോ പരന്തവ മല്ലദുന്തു വിനിർഘോഷം ശ്രിത്വാ ദൃഷ്ടുമുപേയദുഃ. ശുഖദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഹേ ശത്രുവിനാശക, ശുദ്ധികർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ കൃഷ്ണബലരാമന്മാർ മല്ലയുദ്ധ കളത്തിൽ നിന്ന് പെരുമ്പറകളുടെ ശബ്ദഘോഷം ശ്രവിക്കുകയും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാനായി അങ്ങോട്ട് പോവുകയും ചെയ്തു. പിറ്റേന്ന് കാലത്ത് ഉണർന്നെഴുന്നേറ്റിന് ശേഷം കൃഷ്ണബലരാമന്മാര് പ്രമാദ കൃത്യങ്ങളെല്ലാം ചെയ്ത് പ്രമാദത്തിലുള്ള നിത്യ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം പറയുന്നു, മന്ദ മല്ലയുദ്ധം നടക്കുന്നതായ ആ വേദിയിൽ നിന്ന് പെരുമ്പറകളുടെ ശബ്ദഘോഷം ശ്രവിക്കുകയും മല്ലയുദ്ധം കാണുവാനായിട്ട് കൃഷ്ണബലരാമന്മാര് ആ വേദിയിലേക്ക് ശബ്ദം കേട്ട ആ ഭാഗത്തേക്ക് പോവുകയാണ്. രംഗദ്വാരം സമാസാദ്യ തസ്മിൻ നാഗമവസ്ഥിതം അവശ്യത് കുവലയാ പീഠം കൃഷ്ണോ അംബുഷ്ടപ്രചോദിതം. രംഗദ്വാരം സമാസാദ്യ തസ്മിൻ നാഗമവസ്ഥിതം അവശ്യത് കുവലയാ പീഠം കൃഷ്ണോ അംബുഷ്ടപ്രചോദിതം. മല്ലയുദ്ധക്കളത്തിലേക്കുള്ള കവാടത്തിലെത്തിയപ്പോൾ ആനക്കാരനാൽ പ്രേരിപ്പിക്കപ്പെട്ട് തൻ്റെ വഴി മുഴക്കിക്കൊണ്ട് നിൽക്കുന്ന വഴി മുടക്കിക്കൊണ്ട് നിൽക്കുന്ന കുവലയപീഠം എന്ന ആനയെ കണ്ടു. അപ്പോൾ ആ മല്ലയുദ്ധവേദിയിലേക്ക് കൃഷ്ണബലരാമന്മാർ പോകുന്ന സമയത്ത് ശുഖദേവ ബ്രഹ്മർഷി പറയുന്നു, ആ ആനക്കാരൻ, കാരണം കംസൻ പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടാണ് ഈ കുവലയപീഠം എന്ന ആനയെ മല്ലയുദ്ധം നടക്കുന്നതായ ആ വേദിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സഹോദരൻ ബലരാമനോടൊപ്പം ആ വേദിയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട സമയത്ത് തന്നെ ആ മല്ലവേദിയിലേക്കുള്ള കവാടത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ആന ആനക്കാരൻ്റെ നിർദ്ദേശാനുസരണം വഴി മുടക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നതായിട്ട് ഭഗവാൻ കണ്ടു. ബദ്വാ പരിഗരം ശൗരി സമുഹ്യ കുടിലാളകാൻ ഉവാച ഹസ്തിപം വാച മേഘനാദ ഗഭീരയ. ബദ്വാ പരിഗരം ശൗരി സമുഹ്യ കുടിലാളകാൻ ഉവാച ഹസ്തിപം വാച മേഘനാദ ഗഭീരയ.
കൃഷ്ണൻ തൻ്റെ വസ്ത്രത്തെ മുറുക്കി ഉടുത്ത് ചുരുണ്ട മുടി പിന്നിൽ കെട്ടിവെച്ച് ഇടിനാദം പോലെ മുഴങ്ങുന്ന ശബ്ദത്തിൽ ആനക്കാരനോട് സംസാരിച്ചു. അംബഷ്ടമാർഗം ദേഹപക്രമമാചിരം നോച്ചേ സഗുഞ്ചരം താദ്യ നയാമി യമസാധനം. അംബഷ്ടമാർഗം നൌ ദേഹപക്രമമാചിരം നോച്ചേ സഗുഞ്ചരം ത്വാദ്യ നയാമി യമസാധനം. കൃഷ്ണഭഗവാൻ പറഞ്ഞു, ഹേ ആനക്കാര, ആനക്കാര, ഒരു വശത്തേക്ക് മാറി നിന്നിട്ട് ഞങ്ങളെ പോകാൻ അനുവദിക്കുക. ഇല്ലെങ്കിൽ ഇന്നു തന്നെ ഞാൻ നിന്നെയും നിന്റെ ആനയെയും യമപുരിയിലേക്ക് അയക്കും. ഏവം നിർബഞ്ജിതോ അംബഷ്ട കുപിത കോപിതം ഗജം ചോദയാമാസ കൃഷ്ണായ കാലാന്ത കയമോപമം. ഏവം നിർബഞ്ജിതോ അംബഷ്ട കുപിത കോപിതം ഗജം ചോദയാമാസ കൃഷ്ണായ കാലാന്തകയമോപമം. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആനക്കാരൻ കോപിഷ്ഠനായി. അയാൾ കാലത്തിനും മരണത്തിനും യമരാജനും തുല്യനായ തൻ്റെ ക്രൂരനായ ആനയെ കൃഷ്ണനെ ആക്രമിക്കുവാൻ പ്രേരിപ്പിച്ചു. കരീന്ദ്രസ്തമഭിദ്രുത്യ കരേണ തരസാഗ്രഹീത് കരാദിഗലിത സോമം നിഹത്യാംഗ്രിശ്വലീലയത. കരീന്ദ്രസ്തമഭിദ്രുത്യ കരേണ തരസാഗ്രഹീത് കരാദിഗലിത സോമം നിഗ്രത്രാംഗ്രീശ്വലീയത. ഗജശ്രേഷ്ഠൻ കൃഷ്ണൻ്റെ നേരെ പാഞ്ഞ് തുമ്പിക്കൈയാൽ അദ്ദേഹത്തെ പിടിച്ചെടുത്തു. പക്ഷേ കൃഷ്ണൻ വഴുതി മാറി ഒരടി കൊടുത്തിട്ട് ആനയുടെ കാലുകൾക്കിടയിൽ ചെന്ന് മറഞ്ഞു നിന്നു. സംക്രൂദസ്തമചക്ഷാണോ ഗ്രാണദൃഷ്ടി സകേശവം പരാമൃശത് പുഷ്കരേണ സപ്രസഹ്യ വിനിർഗത. സംക്രൂദസ്തമചക്ഷാണോ ഗ്രാണദൃഷ്ടി സകേശവം പരാമൃശത് പുഷ്കരേണ സപ്രസഹ്യ വിനിർഗത. കൃഷ്ണനെ കാണാൻ കഴിയാതെ ക്രൂദനായ ആന മണം കൊണ്ട് അവനെ കണ്ടുപിടിച്ചു. ഒരിക്കൽ കൂടി തുമ്പിക്കൈയാൽ കുവലേപീഠം ഭഗവാനെ കടന്നു പിടിക്കുകയും ഭഗവാൻ ശക്തിയോടെ മോചനം നേടുകയും ചെയ്തു. കൃച്ഛേ പ്രഗ്രഹ്യാദിബലം ധനുഷ പഞ്ചവിംശതിം വിജഘർഷയതാ നാഗം സുപർണ ഇവലീലയ. പുച്ഛേ പ്രഗൃഹ്യാദിബലം ധനുഷ പഞ്ചവിംശതിം വിജഘർഷയതാ നാഗം സുപർണ ഇവലീലയ. കൃഷ്ണഭഗവാൻ ശക്തനായ കുവലയാപീഠത്തെ വാലിൽ കടന്നു പിടിച്ചിട്ട് 25 വിൽപ്പാട് ദൂരം ഗരുഡൻ ഒരു സർപ്പത്തെ എന്ന പോലെ കളിയായി വലിച്ചു കൊണ്ടുപോയി. സപര്യാവർത്തമാനേന സവ്യദക്ഷിണതോ അച്യുത ബ്രാമ ബ്രാമ്യമാനേന ഗോവത്സേനൈവ ബാലക. സപര്യാവർത്തമാനേന സവ്യദക്ഷിണതോ അച്യുത ബ്രാഹ്മണ ദാമ്യമാണേന ഗോവത്സേനൈവ ബാലക. ഭഗവാൻ ആനയുടെ വാലിൽ കടന്നു പിടിച്ചപ്പോൾ അത് ഇടത്തോട്ടും വലത്തോട്ടും കൊഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോൾ ഭഗവാനും അതിനോടൊപ്പം വിപരീത ദിശയിലേക്ക് വട്ടം തിരിഞ്ഞ് ഒരു കൊച്ചുകുട്ടി പശുക്കുട്ടിയുടെ വാലിൽ പിടിച്ച് വട്ടം ചുഴറ്റുന്നത് പോലെയായിരുന്നു അത്. തതോ അഭിമുഖാമഭ്യേത്യ പാണിന്യാഹത്യവാരണം പാത്രവൻ പാദയാമാസ സ്പൃശ്യമാന പദേ പദേ. തതോ അഭിമുഖമഭ്യേത്യ അപാണിന്യഹത്യവരാ വാരണം
പാദ്രവൻ പാദയാമാസ വിശ്യമാന പദേ പദേ. അനന്തരം കൃഷ്ണൻ ആനയുടെ നേർക്കുനേരെ നിന്നിട്ട് അവനെ അടിച്ചിട്ട് ഓടിമാറി. കുവാലയാപീഠം ഭഗവാനെ പിന്തുടരുകയും ഓരോ ചുവടിലും ഭഗവാനെ സ്പർശിക്കുകയും ചെയ്തു. പക്ഷേ ഭഗവാൻ ആനയെ അതിക്രമിച്ചിട്ട് അടിതെറ്റിച്ച് നിലത്ത് വീഴ്ത്തി. സദാവൻ ക്രീഡയാ ഭൂമോ പതിത്വാ സഹസോത്തിതഃ തമ്മത്വാ പതിതം ക്രോധോ ദന്താഭ്യാം സോഹനച്ചിരീം. സദാവൻ ക്രീഡയാ ഭൂമൌ പതിത്വാ സഹസോത്തിതഃ തമ്മത്വാ പതിതം ക്രോധോ ദന്താഭ്യാം സോഹനച്ചിരീം. ഓടിമാറിക്കൊണ്ടിരുന്ന കൃഷ്ണൻ കളിയായി നിലത്ത് വീഴുകയും പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ക്രൂദനായ ആന കൃഷ്ണൻ നിലത്ത് വീണ് കിടക്കുന്നത് നിലത്ത് വീണ് കിടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് കൊമ്പുകളാൽ അവനെ കുത്താൻ ശ്രമിച്ചിട്ട് പകരം ഭൂമിയെ കുത്തി. സ്വവിക്രമേ പ്രതിഹതേ കുഞ്ചരേന്ദ്രോദുമർശിത ചോദ്യമാനോ മാമാത്രേ കൃഷ്ണമഭ്യത്രവത്മൃഷ. സ്വവിക്രമേ പ്രതിഹതേ കുഞ്ചരേന്ദ്രോദുമർശിത ചോദ്യമാനോ മഹാമാത്രേ കൃഷ്ണമഭ്യത്രവതൃഷ. തൻ്റെ പ്രതികാരം സ്വന്റെ തൻ്റെ പ്രതിക്രമം തൻ്റെ പരാക്രമം എല്ലാം പരാജയപ്പെട്ടപ്പോൾ ആനശ്രേഷ്ഠനായ കുവലയാപീഠം അതികുപിതനായിത്തീർന്നു. പക്ഷേ ആനക്കാരന്മാർ വീണ്ടും പ്രചോദിപ്പിക്കുകയും അവൻ ഒരിക്കൽ കൂടി അമർഷത്തോട് കൃഷ്ണനെ ആക്രമിക്കുകയും ചെയ്തു. തമാവദന്തമാസാദ്യ ഭഗവാൻ മധുസൂദന നിഗൃഹ്യ പാണിനാഹസ്തം പാദയാമാസഭൂതലേ. തമാവദന്തമാസാദ്യ ത്വം ആവദന്തമാസാദ്യ ഭഗവാൻ മധുസൂദന നിഗൃഹ്യ പാണിനാഹസ്തം പാദയാമാസഭൂതലേ. മധുവെന്ന അസുരൻ്റെ അന്തകനായ പരമപുരുഷൻ തന്നെ ആക്രമിക്കുന്ന ആനയെ നേരിട്ടു. ഒറ്റക്കൈയാൽ അവൻ്റെ തുമ്പിക്കൈ പിടിച്ചിട്ട് കൃഷ്ണൻ അവനെ നിലത്ത് വീഴ്ത്തി. പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്ര ഇവലീലയ ദന്തമുത്പാട്യതേനേദം ഹസ്തിപാഞ്ചാഹനധ്വരീ. പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്ര ഇവലീലയ ദന്തമുത്പാട്യതേനേ ദന്തമുത്പാട്യതേനേദം ഹസ്തിപാംശ്ചാഹനധ്വരീ. എന്നിട്ട് ഭഗവാൻ ഹരി ഒരു ശക്തനായ സിംഹത്തിൻ്റെ അനായാസ ഭാവത്തിൽ ആനയുടെ മേൽ ചാടിക്കയറി അതിൻ്റെ ഒരു കൊമ്പ് പറിച്ചെടുത്തിട്ട് ആനയെയും അതിൻ്റെ പാപ്പാന്മാരെയും വധിച്ചു. മൃതകം ദീപമുഷിച്ച് ദന്തപാണി സമാവിശത് അസംന്യസ്തവിഷാനോസ്യ ബിന്ദുപികരിങ്കിത വിരൂഢസ്യേത കണിക വദനാംബുരുഹോവോ. മൃതകം ഉജ്ജസ്യ ദന്തപാണി സമാവിശത് മൃതകം ദിവം ഉത്സൃജ്യ ദന്തപാണി സമാവിശത് അംസന്യസ്തവിഷാണ അസക്രേന്ദുതിവി. വിരൂഢസ്വേദകണിക വദനാംബുരുഹോ ബഭോ. ചത്ത ആനയെ ഉപേക്ഷിച്ചിട്ട് കൃഷ്ണഭഗവാൻ ആനക്കൊമ്പും എടുത്ത് മല്ലയുദ്ധക്കളത്തിൽ പ്രവേശിച്ചു. തോളിൽ ആനക്കൊമ്പേറ്റിയും ശരീരമാകെ ആനയുടെ രക്തത്തിൻ്റെയും മദജലത്തിൻ്റെയും തുള്ളികൾ പുരണ്ടും. സ്വന്തം വിയർപ്പുതുള്ളികളാൽ
താമരപ്പൂ പോലുള്ള മുഖം നിറഞ്ഞും ഭഗവാൻ വിശേഷ സൗന്ദര്യത്തോടെ ശോഭിച്ചു. മൃദോ ഗോപേ കതിപയേ വിദേ ഗോപേ കതിപയേ ബലദേവ ജനാർദനോ രംഗം പിവിശതു രാജൻ ഗജദന്തവരായതോ. മൃദോ ഗോപേ കതിപയേ ബലദേവ ജനാർദനോ രംഗം വിവിശതു രാജൻ ഗജദന്തവരായതു. പ്രിയപ്പെട്ട രാജാവേ, അനേകം ഗോപബാലന്മാരാൽ ചുറ്റപ്പെട്ട് ബലദേവനും ജനാർദ്ദനനും തങ്ങളുടെ സവിശേഷമായ ആയുധം എന്ന പോലെ ആനയുടെ ഓരോ കൊമ്പുവീതം തോളിലേന്തി വേദിയിൽ പ്രവേശിച്ചു. മല്ലാനാം അശനി നൃണാം നരവര സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം ഗജനോ സദാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ. മല്ലാനാം അശനി നൃണാം നരവര സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്ത്ര സ്വപിത്രോ. മൃത്യുർഭോജപദേർവീറ്റാടവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവദേവി വിദിതോ രംഗം ഗതസ്വാഗ്രച. മല്ലാനാം അശനി നൃണാം നരവര സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ അസദാം ക്ഷിതിഭുജാം ശാസ്ത്രാ സ്വപിത്രോ. മൃത്യുർഭോജപദേർവിരാടവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവദേവി വിദിതോ രംഗം ഗതസ്വാഗ്രജഃ. കൃഷ്ണൻ ജ്യേഷ്ഠനോടൊപ്പം വേദിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിവിധ ജനങ്ങൾ കൃഷ്ണനെ വിവിധ രീതികളിൽ കണ്ടു. യുദ്ധമല്ലന്മാർക്ക് വജ്രായുധമായും മധുരയിലെ പുരുഷന്മാർക്ക് പുരുഷന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായും സ്ത്രീകൾക്ക് രൂപം പൂണ്ടു വന്ന കാമദേവനായും ഗോപന്മാർക്ക് തങ്ങളുടെ ബന്ധുവായും ദുഷ്ടന്മാരായ രാജാക്കന്മാർക്ക് ശിക്ഷകനായും മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞു ആയും ഭോജരാജാവിന് മരണമായും അജ്ഞാനികൾക്ക് പരമപുരുഷൻ്റെ വിരാട രൂപമായും യോഗികൾക്ക് പരമസത്യമായും വൃഷ്ണികൾക്ക് തങ്ങളുടെ പരമ കുലദൈവമായും തോന്നി. അപ്പൊ അവിടെ ആ മല്ലയുദ്ധം നടക്കുന്ന വേദിയിൽ പ്രവേശിച്ച തൻ്റെ ജ്യേഷ്ഠനോടൊപ്പം പ്രവേശിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ അവിടെ സന്നിഹിതരായിരുന്ന വിവിധ ജനങ്ങൾ വിവിധ രീതികളിൽ കണ്ടു എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന മല്ലയുദ്ധത്തിൽ പങ്കെടുക്കുന്ന യുദ്ധത്തിലല്ല മല്ലയുദ്ധത്തിൽ യെസ് മല്ലയുദ്ധത്തിൽ പങ്കെടുക്കുന്ന മല്ലന്മാർക്ക് ഭഗവാനെ വജ്രായുധമായിട്ടും അതേപോലെ മധുരയിലെ പുരുഷന്മാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട സമയത്ത് പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ കണ്ട സമയത്ത് രൂപം പൂണ്ടു വന്ന കാമദേവനായും ഗോപന്മാർക്ക് തങ്ങളുടെ ബന്ധുവായും ദുഷ്ടന്മാരായ രാജാക്കന്മാർക്ക് ശിക്ഷകനായും മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞായും ഭോജരാജാവായ കംസന് തൻ്റെ മരണമായും അജ്ഞാനികൾക്ക് പരമപുരുഷൻ്റെ വിരാട രൂപമായും യോഗികൾക്ക് പരമസത്യമായും വൃഷ്ണികൾക്ക് തങ്ങളുടെ പരമ കുലദൈവമായും തോന്നിയാണ്. ഓരോരുത്തര് അവരവരുടെ രീതിയിൽ ഭഗവാനെ ദർശിക്കുകയാണ്. ഹതം കുവലയാ പീഠം
ദൃഷ്ട്വാ താവഭീ ദുർജയോ കംസോ മനസ്വഭീ തഥാ ദൃശ്യമുദ്ധി വിജേ നൃപ ഹദം കുവലയാ പീഡം ദൃഷ്ട്വാ താവഭീ ദുർജയോ കംസോ മനസ്വഭീ തഥാ ദൃശ്യമുദ്ധി വിജേ നൃപ അലയോ രാജാവേ കുവലയാ പീഡം കൊല്ലപ്പെട്ടുവെന്നും ഇരു സഹോദരന്മാരും ദുർജയന്മാരെന്നും കണ്ട കംസൻ ഉത്കണ്ഠ കൊണ്ട് വിവശനായി. തൗരേജതോ രംഗഗതോ മഹാഭുജോ വിചിത്രവേഷാഭരണ ശൃംഗപൗരോ യഥാ നടാവുത്ത അവേഷധാരിണോ മനക്ഷിപന്തോ പ്രഭയാ നിരീക്ഷതാം. തൗരേജതോ രംഗഗതോ മഹാഭുജോ വിചിത്രവേഷാഭരണ ശൃംഗപൗരോ യഥാ നടാവുത്തമ വേഷധാരിണോ മനക്ഷിപന്തോ പ്രഭയാ നിരീക്ഷതാം. വിവിധങ്ങളായ ആഭരണങ്ങളും മാലകളും വസ്ത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച മഹാഭുജന്മാരായ ആ ഭഗവാന്മാർ ഉത്തമ വേഷധാരികളായ രണ്ട് നടന്മാരെ പോലെ രംഗവേദിയിൽ പ്രവേശിച്ചു. സത്യത്തിൽ കണ്ടുനിൽക്കുന്നവരുടെ മനസ്സുകളെ തങ്ങളുടെ ശോഭയാൽ അവർ ഇളക്കി മറിച്ചു. നിരീക്ഷതാവുത്തമ പുരുഷോ ജന മഞ്ചസ്ഥിത നാഗരരാഷ്ട്രകാ നൃപ പ്രഹർഷവേഗോത്കലിതേക്ഷണാനനാഹ വപുർണ തൃപ്ത നയനേ സദാനനം. നിരീക്ഷതാവുത്തമ പുരുഷോ ജന മഞ്ചസ്ഥിത നാഗരരാഷ്ട്രകാ നൃപ പ്രഹർഷവേഗോത്കലിതേക്ഷണാനനാഹ പപുർണ തൃപ്തനയനേ സദാനനം. ഹേ രാജാവേ, നഗരത്തിൽ നിന്നും പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും എത്തിയ പൗരന്മാർ ഈ രണ്ട് ഉത്തമ പുരുഷന്മാരെ ഇരിപ്പിടങ്ങളിൽ നിന്ന് നോക്കിക്കണ്ടു. അവരുടെ ആനന്ദത്തിൻ്റെ ശക്തി കൊണ്ട് കണ്ണുകൾ മലർക്കെ വികസിക്കുകയും മുഖങ്ങൾ വിടരുകയും ചെയ്തു. തൃപ്തി വരാതെ അവർ ഭഗവാന്മാരുടെ മുഖങ്ങളെ പാനം ചെയ്തു. പിപന്ത ഇവ ചക്ഷുർഭ്യാം ലിംഹന്ത ഇവ ജിഹ്വയാ ജിംഗ്രന്ത ഇവ നാസാഭ്യാം ശ്ലിഷ്യന്ത ഇവ ബാഹുവീ ഊജു പരസ്പരം തേ വൈ യഥാ ദൃഷ്ടം യഥാ ശ്രുതം തദ്രൂപ ഗുണമാധുര്യ പ്രാഗൽഭ്യ സ്മാരിത ഇവ പിബന്ത ഇവ ചക്ഷുർഭ്യാം ലിഹന്ത ഇവ ജിഹ്വയാ ജിഗ്രന്ത ഇവ നാസാഭ്യാം ശ്ലിഷ്യന്ത ഇവ ബാഹുഭിഃ ഊജു പരസ്പരം തേ വൈ യഥാ ദൃഷ്ടം യഥാ സുതം തദ്രൂപ ഗുണമാധുര്യ പ്രാഗൽഭൂ സ്മാരിത ഇവ. കൃഷ്ണബലരാമന്മാരെ കണ്ണുകളാൽ പാനം ചെയ്യുകയും നാവിനാൽ നക്കുകയും നാസാരന്ധ്രങ്ങളാൽ മണപ്പിക്കുകയും കരങ്ങളാൽ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നവരെ പോലെ ജനങ്ങൾ കാണപ്പെട്ടു. പ്രേക്ഷകരായ ജനങ്ങൾ കണ്ടതും കേട്ടതും അനുസരിച്ച് ഭഗവാന്മാരുടെ സൗന്ദര്യം, സ്വഭാവം, മാധുര്യം, ധൈര്യം എന്നിവയെക്കുറിച്ച് പരസ്പരം വർണ്ണിക്കുവാൻ തുടങ്ങി. ഏതോ ഭഗവത സാക്ഷാത് നരനാരായണസ്യഹി അവതീന വിഹാംസേന വസുദേവസ്യ വേഷ്മനി. ഏതോ ഭഗവത സാക്ഷാത് ഹരേ നാരായണസ്യഹി അവതീന വിഹാംസേന വാസുദേവസ്യ വേഷ്മനി. അവിടെ സന്നിഹിതരായിരുന്ന ജനങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് വസുദേവരുടെ ഗൃഹത്തിൽ അവതരിച്ചിരിക്കുന്ന ഇവർ രണ്ടുപേരും തീർച്ചയായും പരമപുരുഷനായ നാരായണന്റെ വിസ്തരണങ്ങളാണ്. ഏതോ ഭഗവത സാക്ഷാത് ഹരേ നാരായണ സഹി
അവതീർണ വിഹാംസേന വസുദേവസ്യ വേഷ്മനി. കേശവൈ കില ദേവഗ്യാം ജാതോ നിദശ്ച ഗോകുലം കാലദേ കാലമേദം വസൻ ഗൂഢോ വവൃതേ നന്ദവേഷ്മനി. ഏഷവൈ കില ദേവഗ്യാം ജാതോ നിദശ്ച ഗോകുലം കാലമേദം വസൻ ഗൂഢോ വവൃതേ നന്ദവേഷ്മനി. ഈ ബാലകൻ കൃഷ്ണൻ തന്നെയാണല്ലോ. ദേവകി മാതാവിൻ്റെ ഗർഭത്തിൽ ജനിക്കുകയും ഗോകുലത്തിലേക്ക് കൊണ്ടുപോകപ്പെടുകയും ചെയ്തത്. അവിടെ നന്ദമഹാരാജാവിൻ്റെ ഗൃഹത്തിൽ ഇദ്ദേഹം രഹസ്യമായി വളർന്നു. പൂതനാനേന നീതാന്തം ചക്രവാദശ്ച ദാനവഃ അർജുനോ ഗൃഹികകേശി ദേനകോ അന്യജത്വദിതഃ. പൂതനാനേന നീതാന്തം ചക്രവാദശ്ച ദാനവഃ അർജുനോ ഗുഹികകേശി ദേനുകോ അന്യേശ തത്വിത. അവൻ പൂതനെയും ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ വന്ന അസുരനെയും കാലപുരിയിലേക്ക് അയച്ചു. രണ്ട് അർജുന വൃക്ഷങ്ങളെ നിലത്തി വീഴ്ത്തി ശംഖചൂടൻ, കേശി, ദേനുകൻ തുടങ്ങിയുള്ള മറ്റ് അസുരന്മാരെയും വധിച്ചു. ഗാവസ്വബാല ഏതേന ദാവാഗ്നി പരിമോചിതാഹ കാളിയോ ദമിത സർപ്പ ഇന്ദ്രശ്ച വിമദകൃതഃ സപ്താഹമേഘഹസ്തേന ഋതോന്ദ്രി പ്രവരോ അമുന വർഷവാദാശ നിർഭിശ്ച പരിത്രാദം ച ഗോകുലം. ഗാവ സ്വപാല ഏതേന ദാവാഗ്നേ പരിമോചിതാഹ കാളിയോ ദമിത സർപ്പ ഇന്ദ്രശ്ച വിമദകൃതഃ സപ്താഹമേഘഹസ്തേന ഋതോ അന്ദ്രി ഋതോ അദ്രി പ്രവരോ അമുന വർഷവാദാശ നിഭ്യശ്ച പരിത്രാദം ച ഗോകുലം. ഇവൻ പശുക്കളെയും ഗോപാലന്മാരെയും കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കുകയും കാളിയൻ എന്ന സർപ്പത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. പർവ്വതശ്രേഷ്ഠനെ 7 ദിവസം ഒറ്റ കയ്യിൽ ഉയർത്തി നിന്ന് ഗോകുലവാസികളെ മഴയിലും കാറ്റിലും ഇടിയിൽ നിന്നും രക്ഷിക്കുക വഴി ഇന്ദ്രൻ്റെ ദുരഹങ്കാരം അകറ്റുകയും ചെയ്തു. ഇപ്പം മധുരവാസികളിൽ അറിയുന്നവർ ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കിയവർ തങ്ങളുടെ മുന്നിൽ കാണുന്നവരുടെ കണ്ണുകൾക്കെല്ലാം മഹോത്സവമായിട്ടുള്ള ഈ രൂപം ആരാണ് എന്നും വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാന്റെ ഓരോ ലീലകളെക്കുറിച്ചും അവര് വർണ്ണിക്കുകയാണ്. ഗോപ്യാസോ നിത്യമുദിത ഹരിത പ്രേക്ഷണ മുഖം പശ്യന്തോ വിവിധാം സ്ഥാപാം സ്തരന്തി സ്മാശ്രമം മുത. ഗോപ്യേ ശനുത്യമുദിത ഹസിത പ്രേക്ഷണ മുഖം പശ്യന്തോ വിവിധാം സ്ഥാപാം സ്തരന്തി സ്മാശ്രമം മുത. എപ്പോഴും സന്തോഷിച്ചും പുഞ്ചിരിയോടെ കടാക്ഷിച്ചും കൊണ്ടിരിക്കുന്ന അവൻ്റെ മുഖം കണ്ടിട്ട് ഗോപശ്രീകൾ എല്ലാവിധത്തിലുമുള്ള ദുഃഖങ്ങളെ അനായാസമായി മറികടക്കുകയും അത്യാനന്ദം അനുഭവിക്കുകയും ചെയ്തു. വദന്ത്യനേന വംശോയം യഥോ സുബുഹു വിശ്രുത ശ്രിയം യശോ മഹത്വാം ച ലഭ്യതേ പരിരക്ഷിത. വദന്ത്യനേന വംശോയം യഥോ സുബുഹു വിശ്രുത ശ്രിയം യശോ മഹത്വം ച ലഭ്യതേ പരിരക്ഷിത. ഇവൻ്റെ പൂർണ്ണരക്ഷയിൽ കഴിയുന്ന യദുവംശം ഏറ്റവും പ്രസിദ്ധമാവുകയും സമ്പത്തും കീർത്തിയും ശക്തിയും നേടുമെന്ന് ഈ
ആളുകൾ പറയുന്നു. അയം ചാശ്യാഗ്ര ശ്രീമാൻ രാമ കമലലോചന പ്രലംബോ നിഹതോ യേന വത്സഗോയേ ഭഗാദേഹ. അയം ചാശ്യാഗ്രജ ശ്രീമാൻ രാമ കമലലോചന പ്രലംബോ നിഹതോ യേന വത്സഗോയേ ഭഗാദേഹ. ഇവൻ്റെ അരവിന്ദ നയനായ സഹോദരൻ ബലരാമനും എല്ലാ ദിവ്യ ഐശ്വര്യങ്ങളും ഉള്ളവനാണ്. അവനും പ്രലംബൻ, വത്സകൻ, ഭഗൻ എന്നിങ്ങനെ പല അസുരന്മാരെയും കൊന്നിട്ടുണ്ട്. ജനേഷേവം ബ്രുവാണീഷു തുര്യേഷു നിനതത്സുച കൃഷ്ണരാമോ സമാഭാഷ്യ ചാണൂരോ വാക്യമബ്രവീത്. ജനേഷേവം ബ്രുവാണീഷു തുര്യേഷു നിനതത്സുച കൃഷ്ണരാമോ സമാഭാഷ്യ ചാണുരോ വാക്യമബ്രവീത്. ഇങ്ങനെ ജനങ്ങൾ സംസാരിച്ചുകൊണ്ടും വാദ്യോപകരണങ്ങൾ ശബ്ദിച്ചുകൊണ്ടും ഇരിക്കവേ മല്ലനായ ചാണുരൻ കൃഷ്ണബലരാമന്മാരോട് ഇങ്ങനെ പറഞ്ഞു. ഹേ നന്ദസുനോ ഹേ രാമ ഭവന്തോ വീരസമ്മതോ നിയുദ്ധ കുശലോ ശ്രിത്വ രാജ്ഞോ ആഹുതോ ദിദ്ദിക്ഷുണ. ഹേ നന്ദസുനോ ഹേ രാമ ഭവന്തോ വീരസമ്മതോ നിയുദ്ധ കുശലോ ശ്രിത്വ രാജ്ഞോ ആഹുതോ ദിക്ഷുണ ദിദ്ദിക്ഷുണ. മല്ലവേദിയിലെ മല്ലയുദ്ധത്തിനായി എത്തിയിരിക്കുന്ന ചാണുരൻ പറഞ്ഞു, ഹേ നന്ദപുത്ര, ഹേ രാമ, നിങ്ങളിരുവരും വീരന്മാരായി മാനിക്കപ്പെടുന്നവരും മല്ലയുദ്ധത്തിൽ പ്രവീണന്മാരുമാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് കേട്ടിട്ട് തനിക്ക് കാണാനായി രാജാവ് നിങ്ങളെ ഇവിടെ വരുത്തിയിരിക്കുന്നു. പ്രിയം രാജ്ഞ സുകുർവന്ദ്യ ശ്രേയോ വിന്ദന്തി വൈ പ്രജാഃ മനസാ കർമ്മണാ വാച വിപരീതമതോ അന്യത. പ്രിയം രാജ്ഞ പ്രകീർവന്ദ്യ ശ്രേയോ വിന്ദന്തി വൈ പ്രജാഃ മനസാ കർമ്മണാ വാച വിപരീതമതോ അന്യത. മനസാ വാചന, മനസാ വാച കർമ്മണ, രാജാവിനെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പ്രജകൾ തീർച്ചയായും അഭിവൃദ്ധിയെ പ്രാപിക്കും. എന്നാൽ അതിനെ പരാജയപ്പെടുത്തുന്നവർ വിപരീത ഫലമാണ് അനുഭവിക്കുക. ചാണൂരൻ കൃഷ്ണബലരാമന്മാരെ മല്ലയുദ്ധത്തിൽ പങ്കെടുക്കുവാനായിട്ട്, അവരെ പ്രകോപിപ്പിക്കുവാനായിട്ട് പറയുകയാണ്. ആരാണോ മനസാ വാച കർമ്മണ ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്, അവർ സർവ അഭിവൃദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. എന്നാൽ അതിന് വിപരീതമായിട്ട് ആരാണോ പ്രവർത്തിക്കുന്നത്, അവർക്ക് വിപരീത ഫലമാണ് ഉണ്ടാവുക. നിത്യം പ്രമുദിതാ ഗോപ വത്സപാല യഥാ സ്ഫുടം വനേഷമല്ലയുദ്ധേന ക്രീഡന്തശ്ചാരയന്തിക. നിത്യം പ്രമുദിതാ ഗോപ വത്സപാല യഥാ സ്ഫുടം വനേഷമല്ലയുദ്ധേന ക്രീഡന്തശ്ചാരയന്തിക. ഗോപപാലന്മാർ പശുക്കളെ മേയ്ക്കുമ്പോൾ എപ്പോഴും ആനന്ദഭരിതരാണെന്നും, വിവിധങ്ങളായ കാടുകളിൽ പശുക്കളെ മേയ്ക്കുന്നതിനിടയിൽ അവർ കളിയായി പരസ്പരം മല്ലയുദ്ധം ചെയ്യാറുണ്ടെന്നതും വളരെ പ്രസിദ്ധമാണല്ലോ. തസ്മാദ്രാജ്ഞപ്രിയം യൂയം വയം ച കരവാമഹേ ഭൂതാനിന പ്രസീദന്തി സർവഭൂതമയോ നൃപ. തസ്മാദ്രാജ്ഞപ്രിയം യൂയം വയം ച കരവാമഹേ ഭൂതാനിന പ്രസീദന്തി സർവഭൂതമയോ നൃപ. അതിനാൽ നമുക്ക് രാജാവിന് പ്രിയമായത് ചെയ്യാം, എല്ലാ ജീവജാലങ്ങളും നമ്മളിൽ പ്രസാദിക്കും. കാരണം രാജാവ്
സർവഭൂതസ്ഥ സ്വരൂപനാവല്ലോ. തന്നെ ശമ്യബ്രവീത് കൃഷ്ണോ ദേശകാലോചിതം വജഹ നിയുദ്ധമാത്മനോ അഭീഷ്ടം മന്യമാന്യോഭിനന്ദ്യ ച. തന്നെ ശമ്യബ്രവീത് കൃഷ്ണോ ദേശകാലോചിതം വജഹ നിയുദ്ധമാത്മനോ അഭീഷ്ടം മന്യമാനോ അഭിനന്ദ്യ ച. ഇത് കേട്ട് മല്ലയുദ്ധം ഇഷ്ടപ്പെടുന്ന കൃഷ്ണഭഗവാൻ വെല്ലുവിളി സ്വാഗതം ചെയ്യുകയും കാലത്തിനും ദേശത്തിനും ഉചിതമാം വിധം മറുപടി പറയുകയും ചെയ്തു. പ്രജാഭോജപതേരസ്യ വയം ചാവിവനേചരാഹ കരവാമപ്രിയം നിത്യം തന്ന പരമനുഗ്രഹ. പ്രജാഭോജപതേരസ്യ വയം ചാവിവനേചരാഹ കരവാമപ്രിയം നിത്യം തന്ന പരമനുഗ്രഹ. കൃഷ്ണഭഗവാൻ പറഞ്ഞു, വനവാസികളാണെങ്കിലും ഞങ്ങളും ഭോജരാജാവിൻ്റെ പ്രജകൾ തന്നെയാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ചെയ്താൽ ഏറ്റവും വലിയ അനുഗ്രഹം ലഭിക്കും. അപ്പം ചാണൂരൻ്റെ വാക്കിന് മറുപടി എന്ന രീതിയിൽ കൃഷ്ണഭഗവാൻ പറയുന്നു, അങ്ങ് പറഞ്ഞതുപോലെ വൃന്ദാവനത്തിലെ കാലികളെ മേയിച്ച് നടക്കുന്ന വനവാസികളാണ് നമ്മളെങ്കിലും നമ്മളും ഭോജരാജാവിൻ്റെ പ്രജകളാണ്. കംസന്റെ രാജ്യാതിർത്തിയിൽപ്പെട്ടതാണ് വൃന്ദാവനവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ കർത്തവ്യമാണ്. അങ്ങനെ ചെയ്താൽ ഏറ്റവും വലിയ അനുഗ്രഹവും ഞങ്ങൾക്ക് ലഭിക്കും. ബാലാവയം തുല്യബാലേ ക്രീഡിഷ്യാമോ യഥോചിതം ഭവേ നിയുദ്ധം മാധർമ്മ ഋഷേന്മല്ലസഭാസദ. ബാലാവയം തുല്യബാലേ ക്രീഡിഷ്യാമോ യഥോചിതം ഭവേ നിയുദ്ധം മാധർമ്മ ഋഷേന്മല്ലസഭാസദ. ഞങ്ങൾ കൊച്ചു കുട്ടികളാണ്, അതിനാൽ തുല്യശക്തിയുള്ളവരോട് വേണം കളിക്കാൻ. സദസ്സിലിരിക്കുന്ന ആദരണീയരായ അംഗങ്ങളെ അധർമ്മം സ്പർശിക്കാൻ പാടില്ല എന്നതിനാൽ മല്ലയുദ്ധം ഉചിതമായ രീതിയിൽ വേണം മുന്നോട്ടു പോകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ചാണൂരനോട് പറയുകയാണ്. ചാണൂരൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ചാണൂരവാച ന ബാലോ ന കിശോരസ്ത്വാം ബലശ്ച ബലിനാം വരഹ ലീലയാഗോഹദോയേന സഹസ്രാധിപസത്തമൃത്. ചാണൂരവാച ന ബാലോ ന കിശോരസ്ത്വം ബലശ്ച ബലിനാം വരഹ ലീലയാഗോഹദോയേന സഹസ്രാധിപസത്തമൃത്. ചാണൂരൻ പറഞ്ഞു, നീ സത്യത്തിൽ ഒരു കുട്ടിയോ യുവാവ് പോലുമോ അല്ല. ശക്തിമാന്മാരിൽ വെച്ച് ശക്തിമാനായ ബലരാമനും അങ്ങനെ തന്നെ. നിങ്ങൾ 1000 ആനകളുടെ ശക്തിയുള്ള ഒരു ഗജത്തെ കളിയായി കൊന്നതാണല്ലോ. തസ്മാ ഭവദ്ഭ്യാം ബലിപര്യോധവ്യം നാനയോത്ര വൈഹി മൈ വിക്രമവാഷ്ണേയ ബലേന സഹമുഷ്ടിക. അതിനാൽ നിങ്ങൾ ഇരുവരും ശക്തിമാനായ മല്ലന്മാരോട് വേണം യുദ്ധം ചെയ്യാൻ. അതിൽ തീർച്ചയായും അന്യായം ഒന്നുമില്ല. ഹേ വൃഷ്ണി വംശത്തിൽ ജനിച്ചവനെ, നിന്റെ വീര്യം എന്നോട് കാണിക്കാം. ബലരാമൻ മുഷ്ടികനുമായി യുദ്ധം ചെയ്യട്ടെ. അപ്പം ചാണൂരൻ കൃഷ്ണബലരാമന്മാരെ ഭോജരാജാവായ കംസന്റെ സന്തോഷത്തിന് വേണ്ടി മല്ലയുദ്ധത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ അറിയിക്കുകയാണ്, തുല്യ ശക്തിയുള്ളവർ തമ്മിൽ വേണം യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കേവലം കുട്ടികളാണ്, ബാലന്മാരാണ്. ഇത് പറയുന്ന സമയത്ത് ചാണൂരൻ പറയുന്നു, നിങ്ങൾ
കുട്ടികളല്ല കാരണം കുവലയാപീഠം എന്ന ആയിരം ആനകളുടെ ശക്തിയുള്ള ആ ആനയെ നിഷ്പ്രയാസം വധിച്ച നിങ്ങൾ അതീവ ശക്തന്മാരാണ് അതുകൊണ്ട് കൃഷ്ണ നീ എന്നോട് വേണം മല്ലയുദ്ധം ചെയ്യാൻ അങ്ങനെ ചാണൂരൻ കൃഷ്ണ ഭഗവാനുമായിട്ടും നിന്റെ സഹോദരനായ ബലരാമൻ മുഷ്ടികനുമായി യുദ്ധം ചെയ്യട്ടെ അങ്ങനെ മല്ലയുദ്ധത്തിൽ രണ്ട് ടീമിനെ ഒന്നാമത്തെ ടീമിൽ ശ്രീകൃഷ്ണ ഭഗവാനും ചാണൂരനും രണ്ടാമതായിട്ട് ബലരാമനും മുഷ്ടികനുമായിട്ട് മല്ലയുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് ഓം തത്സത് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ കുവലയാപീഠ നിധനം എന്ന 43-ാം അധ്യായത്തിന് ദിവ്യപൂജ്യ ശ്രീ ശ്രീമദേശി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ എളിയ ശിഷ്യന്മാർ നൽകിയ ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. നമ്മൾ ശ്രീമദ് ഭാഗവത പഠനം മുന്നോട്ട് പോകുന്ന സമയത്ത് കുറേ ഭക്തന്മാർ പാതി വഴിയിൽ ഇതിൽ തൽപരരായിട്ട് വന്നു ചേരുന്നവരുണ്ട്. അറിയില്ല ശ്രീമദ് ഭാഗവത പാരായണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് അവർക്ക് അറിയുമോ എന്ന് അറിയില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇത് നമ്മൾക്ക് ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്തിനു വേണ്ടിയാണ് ശ്രീമദ് ഭാഗവതം ശ്രവിക്കേണ്ടത് അല്ലെങ്കിൽ പാരായണം ചെയ്യേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടത്, ഇതിൻ്റെ പ്രാധാന്യം സീനിയേഴ്സ് ആയിട്ടുള്ളവർ ദയവചെയ്ത് ഇന്ന് നമുക്ക് പുതിയ ആളുകളോട് ചോദിക്കാം, അവരും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. പറയുന്നവർക്ക് പറയാം ശ്രീമദ് ഭാഗവതം കേവലം ഒരു കഥ കേൾക്കുന്നത് പോലെ, കഥ കേട്ട് സന്തോഷിച്ച് പോകാൻ വേണ്ടിയിട്ടാണോ, അല്ല വേറെന്തെങ്കിലും ഇമ്പോർട്ടൻസ് അല്ല വേറെ എന്തെങ്കിലും ബെനിഫിറ്റ്സ്, സ്പിരിച്വൽ ബെനിഫിറ്റ്സ് ഇതുകൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ, അതിന് ആചാര്യന്മാർ വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടോ, അഥവാ ശ്രീമദ് ഭാഗവതം തന്നെ വല്ലതും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ, ഇതിനുള്ള ഉത്തരമാണ് നമ്മൾക്ക് കണ്ടെത്തേണ്ടത്. പറയുന്നവർക്ക് അത് പങ്കുവെക്കാം, ആരും പറയുന്നില്ലെങ്കിൽ അവസാനം സീനിയേഴ്സായിട്ടുള്ളവർക്കും അതിന് മറുപടി പറയാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഓരോരുത്തർക്കായിട്ട് പറയാം എന്തിനു വേണ്ടിയാണ്. നമ്മളിപ്പോഴും ഒരു വർഷത്തോളമായി ശ്രീമദ് ഭാഗവതം ഇങ്ങനെ ശ്രവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഹരേ കൃഷ്ണ. ആർക്കൊന്നും പറയാം. ചൈതന്യസ്വാമി പ്രഭു അൺലോക്ക് ചെയ്ത് കാണും അല്ലേ? ഓപ്പൺ ആണ്. ഓപ്പൺ ആണ്. ഓക്കെ ഓക്കെ പ്രഭു, താങ്ക് യു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ വരി അമൃത പോലെ തന്നെ തോന്നുന്നുണ്ട്. ഭാഗവതം ഈ വായിക്കുന്നത് ഉണ്ട്? ഉണ്ട്, ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. പ്രഭുവിന്റെ കൂടെ തന്നെ വായിക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഇതുകൊണ്ട് എന്ത് നേട്ടാണ് നമ്മൾക്ക് ഉണ്ടാകാൻ പോകുന്നത്? നമ്മൾ കൊറേ കഥ കേട്ടു എന്നാണോ? കഥയുള്ള ഒരു എന്താ പറയണ്ടെന്ന് അറിയില്ല പ്രഭു. എനിക്ക് ഭാഗവതത്തിൽ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ, ഇത് പഠിക്കണം, പഠിച്ചാൽ ഇന്നതാണ് നേട്ടം അല്ലേ എന്താണ് അങ്ങനെ വല്ലതും മാതാജിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, ക്ലാസ്സിലോ അല്ലെങ്കിൽ ഭാഗവത വായനയിലോ? അറിയില്ല പ്രഭു, അതെനിക്കറിയില്ല. ഇത് കേൾക്കുന്തോറും ഇത് ഇതിനോടുള്ള കൂടുതൽ കൂടുതൽ ഇങ്ങനെ വായിക്കാനും പഠിക്കാനും ഉള്ള ഒരു ആവേശം. മാതാജിയുടെ അനുഭവമാണ് മാതാജി പങ്കുവച്ചത്. ഇനി ആർക്കെങ്കിലും ഗോപാലകൃഷ്ണ പ്രഭു പറയൂ. ഞാൻ തുടക്കം തൊട്ടിട്ടുണ്ടായിട്ടില്ല പ്രഭു. ആദ്യത്തെ രണ്ടു മൂന്ന് സ്കന്ധം കഴിഞ്ഞ പിന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. എങ്കിലും അത് കേൾക്കും തോറും കൂടുതൽ കൂടുതൽ കേൾക്കണം എന്നുള്ളൊരു താല്പര്യം തന്നെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിലുള്ള പല തത്വങ്ങളും
പലതും ഉൾക്കൊള്ളാനും പറ്റുന്നുണ്ട്. കാരണം പണ്ടൊക്കെ കുറച്ചൊക്കെ കഥകളൊക്കെ ഇങ്ങനെ അറിയാം എന്നല്ലാതെ ഉണ്ട്, അതിന്റെ തത്വങ്ങളോ അതിന്റെ യഥാർത്ഥ വശം എന്താണ് അതിൽ നമുക്ക് ഉൾക്കൊള്ളേണ്ട കാര്യം എന്താണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. കുറച്ച് കഥകളൊക്കെ അറിയാം എന്നല്ലാതെ ഉണ്ട്. പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യം ആയിരുന്നു അത്, അങ്ങനെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഉള്ളൊരു ചുറ്റുപാടുണ്ടായിരുന്നില്ല. അപ്പൊ പക്ഷെ ഇന്നൊക്കെ ആകുമ്പോഴത് കൂടുതൽ കൂടുതൽ പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും ആഗ്രഹമുണ്ട്. ഇനിയും ദൈവം സഹായിച്ച് കൂടുതൽ കൂടുതൽ അത് ഇനിയും റിപ്പീറ്റ് ചെയ്യാം. ഇതേപോലെ നല്ലൊരു സൗണ്ട് ബേസ് ആയിട്ട് തോന്നുന്നു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഞാൻ ആഗ്രഹിച്ച ആൻസേഴ്സ് വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരോ ഒന്ന് പറയുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ പ്രഭു. ഇത് ഭാഗവതം വായിച്ച് ഈ ക്ലാസ്സിൽ കയറാൻ തുടങ്ങിയത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. പലരും പറഞ്ഞറിഞ്ഞ് അങ്ങനെ ഇതിൽ കയറിയതിന് ശേഷം വളരെയധികം ഒന്നും അറിയാൻ വയ്യാത്തതിൽ നിന്നും വളരെ മെച്ചപ്പെട്ട് ഭഗവാന്റെയോട് കൂടുതൽ അടുക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ് കൂടുതൽ നമ്മളിലേക്ക് വരാനും എന്താണ് ഭാഗവതം എന്നും ഭാഗവതത്തിന്റെ തത്വങ്ങൾ എന്താണോ അതിന്റെ മഹിമ എന്താണോ എന്ന് ഒരു ആചാര്യനിൽ നിന്നും ഞങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞു. കാരണം ഇത് ഭാഗവതം വായന കൊണ്ടും നമ്മൾ ഇത് വായിക്കുന്ന സമയമാകുമ്പോഴത്തേന് അതാണ് ചിന്ത, ആ ഭാഗവതം വായിക്കുന്ന ക്ലാസ്സിൽ കയറണം. എത്ര എന്തെല്ലാം കഴിഞ്ഞാലും ആ സമയമാകുമ്പോഴത്തേന് നമ്മളെ അതിലേക്ക് അങ്ങോട്ട് ശരിക്ക് എത്തിക്കുകയാണ്. എത്ര എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് ആ ഭാഗവത ക്ലാസ്സിൽ കയറാനും അതിൽ പങ്കെടുക്കാനും അതിൻ്റെ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും ഒന്നും അറിയാൻ വയ്യാത്തവൻ നമ്മൾക്ക് ഇത്രയും അറിവ് ലഭിക്കാനും ഉണ്ടായ സാഹചര്യങ്ങളും ഈ ഭാഗവത ക്ലാസ് കൊണ്ട് ഈ ഭാഗവത പാരായണം കൊണ്ടും ആചാര്യന്റെ കഴിവുകൊണ്ടും ശ്രമിക്കാൻ കിട്ടി. വളരെയധികം പുരോഗതി ഉണ്ടായിട്ടുണ്ട് ഇതിനാല്. ഈ ഭാഗവതത്തിനോട് അടുത്ത് ഭാഗവതം അറിഞ്ഞതിന് ശേഷം ഒരുപാട് പുരോഗതികൾ സംഭവിച്ചിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ. വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് കേൾക്കേണ്ടത്. ജീവിതത്തിലേക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അതാണ് അറിയേണ്ടത്. ഈ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പ്രഭു. അത് പറയാൻ വാക്കുകളില്ല, അത്രയും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് പ്രഭു. അതല്ലേ ആഗ്രഹിക്കുന്നത്? പ്രഭു പറഞ്ഞ ഓരോ കാര്യങ്ങളും, സൂര്യൻ ഭഗവാനെ നമ്മള് എങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങനെ വീടുകളിൽ ചെയ്യണം, എന്തെല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ അറിയാൻ കഴിഞ്ഞതും അതിൽ നിന്ന് നമ്മൾക്കുണ്ടായ നേട്ടങ്ങളും ഒത്തിരിയാണ്. ആ ഭാഗവത പാരായണം കൊണ്ട് ഒന്നും അറിയാത്തതിൽ നിന്നും വളരെയധികം ഉയർന്നു വന്ന സ്ഥിതിക്ക് ഇനി ഇനി മുന്നോട്ട് ഇതേപോലെ പോകണം എന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം പ്രാർത്ഥനയായിട്ടല്ലേ, പ്രാർത്ഥിക്കുക ഭഗവാനോട്. അതെ പ്രഭു, വളരെയധികം പ്രാർത്ഥി എന്ത് സമയത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ ഞങ്ങൾക്ക് അറിയാൻ കഴിയാത്തതെല്ലാം അറിഞ്ഞ് നേടണം, അറിവ് നേടണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. സമയം അതിക്രമിച്ചതുകൊണ്ട് പറയാണ്, ശ്രീമദ് ഭാഗവത പഠനം ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ശ്രീമദ് ഭാഗവതത്തിന്റെ ഫസ്റ്റ് കാൻഡുവിൽ തന്നെ ശ്രുതേ ബ്രഹ്മർഷി നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രേതോ നരഹ സായം പ്രാതാൻ ഗൃണാൻ ഭക്ത്യ ദുഃഖഗ്രാമാദി വിമുച്യതേ. ആരാണോ ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള വിശ്വാസത്തോടെ ഭഗവാന്റെ അത്ഭുതകരമായ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ ദിവ്യ ലീലകളെക്കുറിച്ചും ഭക്തിയോടെ പ്രാതകാലത്തും സായംകാലത്തും രാവിലെയും വൈകിട്ടും ഭക്തിയോടെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നത്, പാരായണം ചെയ്യുന്നത് അവരുടെ ദുഃഖഗ്രാമാദ് വിമുച്ചതേ, ജീവിതത്തിലുള്ള ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്ന് അവർ വളരെ പെട്ടെന്ന് തന്നെ മോചിതരാവും എന്ന്
സുഖദേവ് ബ്രഹ്മേശ്വർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കേവലം സത്സംഗത്തിൽ വെച്ച് ഈ ഒരു മണിക്കൂർ പരിമിതമായ സമയത്ത് ശ്രീമദ് ഭാഗവതം ശ്രവിക്കുക അതോടുകൂടി എല്ലാം ആയി എന്ന് കരുതുന്നതിന് പകരം ഇവിടെ നിന്ന് തുച്ഛമായത് മാത്രമേ ലഭിക്കുന്നുള്ളൂ സത്സംഗത്തിലൂടെ. ബാക്കി ഓരോ ഭക്തന്മാരും അവരവരുടെ വീട്ടിൽ സാധന ചെയ്ത് നേടിയെടുക്കേണ്ടതുണ്ട്. ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗവത ധർമ്മത്തെക്കുറിച്ച് കേൾക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഓരോരുത്തരും അവരവരുടെ ഗൃഹത്തിൽ രാവിലെയും വൈകിട്ടും ഒരു അരമണിക്കൂർ സമയമെങ്കിലും ഒരു 15 നിമിഷമെങ്കിലും ഇല്ലെങ്കിൽ ഒരു അധ്യായമെങ്കിലും അതുമല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമെങ്കിലും ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള വിശ്വാസത്തോടെ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, പാരായണം ചെയ്യണം. അങ്ങനെ നിഷ്ഠയോടുകൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു ദുഃഖഗ്രാമാ വിമുച്ചതേ, അവരുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കും. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രേതോ നരഹ സായം പ്രാദാൻ ഗൃണാൻ ഭക്ത്യ ദുഃഖഗ്രാമാ വിമുച്ചതേ. പിന്നീട് ഭാഗവതം നമ്മൾക്ക് അനേക ശ്ലോകങ്ങളിലൂടെ ഈ സന്ദേശം വീണ്ടും വീണ്ടും നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അനർത്ഥോ ഉപശമം സാക്ഷാത് ഭക്തിയോഗം അധോക്ഷജേ ലോകസ്യ അജാനതോ വിദ്വാംസ് ചക്രേ സാത്വത സംഹിതാം. നമ്മൾക്കറിയാം കലിയുഗം, കലിയുഗത്തിന്റെ പ്രഭാവം കൂടിക്കൂടി വരുന്നതോടുകൂടിയിട്ട് പലരുടെ ജീവിതത്തിലും അനർത്ഥങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ ടി വി ആണെങ്കിലും ന്യൂസ് പേപ്പേഴ്സ് ആണെങ്കിലും വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ഓരോ ദിവസവും പല പല അനർത്ഥ സംഭവങ്ങളാണ്, അനർത്ഥങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെ ജീവിതത്തിലും നിരവധി അനർത്ഥങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനൊക്കെയുള്ള പരിഹാരം, ഇതിൽ നിന്ന് എങ്ങനെ ഒരു ജീവാത്മാവിന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും? ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു അനർത്ഥോ ഉപശമം സാക്ഷാത് ഭക്തിയോഗം അധോക്ഷജേ ലോകസ്യ അജാനതോ വിദ്വാംസ് ചക്രേ സാത്വത സംഹിതാം. ജീവിതത്തിൽ അനർത്ഥങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ, അനർത്ഥങ്ങളിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ഒരേ ഒരു ഉപായം മാത്രമേ ഉള്ളൂ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, ഡിവോഷൻ, ലവിങ് ഡിവോഷണൽ സർവീസ് എന്നാണ് ആചാര്യശ്രീല പ്രഭാതർ പറയുന്നത്. അപ്പൊ ആരാണോ കൃഷ്ണ ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് പ്രേമ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ നിന്ന് സർവ ദുരിതങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും ഇല്ലാതായിത്തീരും, അനർത്ഥങ്ങൾ ഒരിക്കലും കേൾക്കേണ്ടതായി പോലും വരികയില്ല. എന്നിട്ട് പറയുന്നു ലോകസ്യ അജാനതോ വിദ്വാംസ് ചക്രേ സാത്വത സംഹിതാം. നിർഭാഗ്യവശാല് ലോകസ്യ അജാനതോ വിദ്വാംസ്, സാമാന്യ ജനങ്ങൾക്ക് ഈ ഒരു സത്യം അറിയില്ല. അവർ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, ദുരിതപൂർണമായ ജീവിതം മുന്നോട്ട് അതേ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപായം, മാർഗം എന്താണ് എന്ന് അവർക്കറിയില്ല. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതം അവതരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിലാണ് ഒരു ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുവാനുള്ള, ശ്രീകൃഷ്ണ ഭഗവാനെ സന്തോഷിപ്പിക്കുവാനുള്ള ഭക്തിയുത സേവനം എങ്ങനെ അനുഷ്ഠിക്കണം എന്നതിനെക്കുറിച്ച് വളരെ വളരെ വിശദമാക്കി പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെയും പല സ്തുതികളിലും, ഉദാഹരണമായിട്ട് കുന്തി സ്തുതിയിൽ കുന്തി ദേവി ഭഗവാനോട് പറയുന്നുണ്ട് ഭവേസ്മിൻ ക്ലിശ്യമാനാം അവിദ്യ കാമകർമ്മഭി ശ്രവണസ്മരണാർഹാനി കരിഷ്യൻ ഇതി കേചന ഭവേസ്മിൻ ക്ലിശ്യമാനാം
അവിദ്യ കാമകർമ്മ വിഹി ശ്രവണ സ്മരണാർഹാനി കരിഷ്യൻ ഇതി കേചന. കുന്തിദേവി ഭഗവാനോട് പറയുന്നു, ഭക്തിയുത സേവനത്തിന്റെ മഹത്വം സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലയോ ഭഗവാനെ അങ്ങ് ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ആ ശ്രവിക്കുന്ന ഓരോ ശ്രോതാവിലും ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തരികയാണ്. ശ്രവണ സ്മരണ അർഹാനി കരിഷ്യൻ ഇതി കേചന. ഭക്തിയുത സേവനം എങ്ങനെ വളരെ വളരെ ഈസി ആയിട്ട്, ശ്രവണ സ്മരണാർഹാനി കേൾക്കുക, ഹിയറിങ്, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ തിരുനാമം, ഭഗവത് കഥകളാവുന്ന ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇവ ഭക്തിയോടെ കേൾക്കുവാനും. ശ്രവണ സ്മരണാർഹാനി, ശ്രവണം കേൾക്കുക, സ്മരണം എന്ന് പറഞ്ഞാൽ റിമെമ്പർ ചെയ്യുക, മനസ്സിൽ നമ്മൾക്ക് ഭഗവാനെ ഓർക്കാൻ. പിന്നെയോ കരിഷ്യൻ ഇതി കേചന, ആ ഭഗവാനെ വർഷിപ്പ് ചെയ്യുവാനും നമ്മൾക്ക് സാധിക്കണം. അപ്പോ ഭഗവത് കഥകളുടെ, ഭഗവത് നാമത്തിന്റെ ശ്രവണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് സ്മരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്, ഭഗവാനെ വർഷിപ്പ് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കേണ്ടതിന്റെ പ്രാധാന്യം സർവമാന ജനങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങ് വന്നത് എന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യ കാമകർമ്മഭിഹി ശ്രവണ സ്മരണാർഹാനി കരിഷ്യൻ ഇതി കേചന. ഇനിയും എത്രയോ സ്തുതികളിൽ, എത്രയോ ശ്ലോകങ്ങളിലായിട്ട് പരം വൈഷ്ണവരായിട്ടുള്ള ആളുകൾ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാധാന്യം, അതേപോലെ തന്നെ ഭക്തിയുത സേവനത്തിന്റെ മഹത്വം നമ്മൾക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിത്യം ഭാഗവത സേവയിൽ പങ്കെടുക്കുന്ന ഓരോ ഭക്തന്മാരും കേവലം ഈ സത്സംഗത്തിലൂടെ മാത്രം അല്ല, അവരവരുടെ വീടുകളിൽ രാവിലെയും വൈകിട്ടും വീട്ടിലിരിക്കുന്ന എല്ലാവരെയും, ചുരുങ്ങിയ പക്ഷം കുട്ടികളെയെങ്കിലും, കുട്ടികളെയെങ്കിലും കൂടെ ഇരുത്തിയിട്ട് ഒരു ശ്ലോകമെങ്കിലും അവരെ കൊണ്ടും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരോടൊപ്പം അവർക്ക് കൂടി കേൾക്കത്തക്ക രീതിയിൽ ഇത് പാരായണം ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെ ഗൃഹത്തിലും ഉള്ള എല്ലാ ഇനോസ്പിഷ്യസ് ആയിട്ടുള്ള, അശുഭങ്ങളായിട്ടുള്ള, അമംഗളകരമായിട്ടുള്ള സർവ്വതും ഇല്ലാതായിത്തീരും. ഗൃഹത്തിൽ സർവ്വവിധ മംഗളങ്ങളും ഭഗവത് അനുഗ്രഹത്താൽ ഉണ്ടായിത്തീരും. ഇതാണ് ശ്രീമദ് ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഹരേഷ്ണ, ബാക്കി ഭാഗം നമ്മൾക്ക് നാളെ പഠിക്കാം. ഇനി ഇന്ന് ഭഗവത്ഗീത സമർപ്പണമാണ്. 21-ാമത്തെ റൗണ്ടിൽ ഇന്ന് 10-ാമത്തെ അധ്യായം റിസൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബലവാൻ ദാമോദരദാസ് പ്രഭുവിനെ സ്വാഗതം ചെയ്യുന്നു. ഹരേഷ്ണ പ്രഭു. ഹരേഷ്ണ. ഗീതാശാസ്ത്രമിതം പുണ്യം കേൾക്കുന്നുണ്ടോ പ്രഭു? കേൾക്കാം, ക്ലിയർ ആണ്. ഗീതാശാസ്ത്രമിതം പുണ്യം, ഗീതാശാസ്ത്രമിതം പുണ്യ പടയത്തത പ്രേതത്മാം വിഷ്ണുപദോ ആപ്നോതി വൈശോകാദിവർദ്ധിത ഗീതാധ്യാനശീലസ്യ പ്രാണായാമവരസ്യച നവസന്ധി പാവാനി പൂർവജന്മഗതാനി ച മലനിർമോനം പുംസാ ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമ്പസി സ്നാനം സംസാരമലനാശനം ഗീതാ സുഗീതാ കർത്തവേ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാസ്ത ഭാരതാമൃത സർവസ്വം വൈഷ്ണോർമ്മപ്രാധീനിസിതം ഗീതാഗംഗോദോം പീത്വാ പുനർജന്മന വിദ്യതേ സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധിർഭോക്താ ദുഗ്ധം ഗീതാമൃതം മോഹത് ഏകം ശാസ്ത്രം ദേവഗീപുത്രഗീതം ഏകോ ദേവോ ദേവഗീപുത്രേവ ഏകോ മന്ത്ര തസ്യ നാമാനി ആനി കർമാപി ഏകം തസ്യ ദേവ സത്യേവ ശ്രീമദ്ഭവഗീത ദശമോധ്യായ വിഭൂതി വിസ്തര യോഗ ശ്രീ ഭഗവാനുവാച ഭൂയേവ മഹാവാഹോ ശൃണുമേ പരമവാച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമീ ഹിതകാമയ നമേ വിദുസുരഗണ പ്രഭോ നമർഷയ അഹം ആദിർഹിദേവാനാമാക്ഷീണാഞ്ച സർവശ വ്യോമാമജം അനാദിം ചേത്തി ലോകമഹേശ്വരം
അസംമൂഢസമാപ്തിയേഷു ദിവസം സർവാവയത്തിൻ പുത്രവാൻ ധനവാൻ ലോകേയോ ബുദ്ധി വിജ്ഞാനതമസമോഹ ക്ഷമാ സത്യം തമശമ സുഖം ദുഃഖം ഭവോ അഭാവോ ഭയം ചാഭയജ ഭയമായ വച സമതാതുഷ്ടി നവോദാനം യശോയശ ഭവന്തി ഭാവഭൂതാനം അത്രയവ പ്രതക്രിയ വിധ മഹർഷയ സത്വ സപ്തപൂർവേ മധ്യ ചത്വാരോ മനവസ്തദാ മനസാ ജാതാ യേഷാം ലോകമിമാ പ്രജ യദാം ഭൂതിയോഗം ച മമയോ വേതി തത്വഃ സോ അഗവിങ്ങ അവിഗമ്യേന യോഗേന ഏതദേന നാത്ര സംശയ അഹം സസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ വജന്തേ മാം ബുധാഭാവ സമന്വിത മച്ചിത്ത മദ്ഗത പ്രാണാം ബോധയന്ത പരസ്പരം പദയന്തശ്ച നിത്യം തുഷ്യന്തി ചരമതിജ യേഷാം സദയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം നേന മാമുഖയാന്തി തേഷാമേവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമാം ആശയാമി ആത്മഭാവസ്തവ ജ്ഞാനദിവേന ഭാസ്വത അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം ബഹുത്വമൃഷേ സർവേ ദേവർഷി നാരദ സദ അസിതോ ദേവരോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിണി സർവമേധാദൃതം മന്യേ എന്നാം വദസി കേശവ നഹി ദേവൻ വ്യക്തിം വിദുർദേവാനദാനവ സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവാ ജഗത്പദേ ശ്രീഭഗവാനവ പ്രാപ്തുമർഹസ്യ ശേഷവ ദിവ്യാഹ്യാത്മഭൂതയ യാഭേർവിഭൂതിർലോകാം മീമാംസ വ്യാപ്യ തിഷ്ഠതി യോഗം വിഭൂതി ജനാർദന ഭൂതയ ഭൂയ കഥയെ തൃപ്തി ൃപ്തിർഹീത്രിനോദോനാസ്തിമേയമൃതം ശ്രീഭഗവാനുവാച അന്ധദേകദേശ്യാമേ ദിവ്യാഹ്യാത്മവിബുധയ യാഭേർവിബുധിർ പ്രാധാന്യം മത്സ്യന്തോ വിസ്തരസ്മേ അഹമാഹ ആത്മാഗുടാകേശ സർവോദാശ്യസ്ഥിത അഹമാദിശ്ചമദ്യഞ്ച ഭൂതാനാം അന്തയേവജ അദിത്യാനാം അഹമേഷ്ണു ജ്യോതിഷാം രവിരംശിനോ മാൻ മരീചിർമരുതാം അസ്മി നക്ഷത്രാണാം അഹം ശശി വേദാനാം സാമവേദോസ്മി ദേവാനാം അസ്മി വാസവ ഇന്ദ്രിയാണാം മനസ്താസ്മി ഭൂതാനാം അസ്മി ചേതന രുദ്രാണാം ശങ്കരശാസ്മി ഹിതേശോ യക്ഷരശതാം വസൂനാം ഭാഗവസ്ഥാവകശാസ്മി മേരുശ്ചികിരണാമഹം പുരോദസാം മുഖ്യം മാം വിദ്യപാർത്ഥ ബൃഹസ്പതിം സേനാനീനാം സ്കന്ദ സരസാം അസ്മി സാഗര മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം ർഷീണാംധർവാണാം ചിത്രരഥ കവീനാം സിദ്ധാനാം കവിലോമുനി ഉച്ചേ ശ്രമാശ്വാനം വിദ്യമാമൃത അമൃതോത്സവം ഐരാവജം വ്രതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിമ ആയുധാനാം അഹം വജ്രം ധേനൂനാം അസ്മി കാമദ രജനസ്ഥാസ്മേകന്ധർപ്പ സർപ്പാണമാസ്മി വാസുകി അനന്താശ്ചാസ്മി നാഗാനാം വരുണോ യാതസാമഹം ഋതുഗണമാര്യമശാസ്മി യമസംയതമാഹം ജാനവീർ അർഹമർജുന അഹമേവാക്ഷേകാലോ ദാദാഹം വിശുദോ മുഖം മൃത്യുസർവഹരസ്യാഹം ഉത്ഭവസ്വ ഭവിഷ്യതാം കീർത്തി ത്രീ ച
ేజస్తేజస్వినహం దేవస్మి సత్వం సత్వదామహం వృష్ణీనాం వాసుదేవోస్మి పాండవానాం ధనంజయ మునీనాం అప్యహం వ్యాస కవీనాం ఉశనా కవి దండోదమేదామస్మి నిధిరస్మి దిగీషితా మౌనం చైవాస్మి గుహ్యానాం జ్ఞానం జ్ఞానమా వదామహం యచ్చాపి సర్వభూతానాం బీజం తదహం అర్జున అర్జునాం నదస్సి వినయాస్యాస మయా భూతం చరాచరం నాందోస్మి మమ దివ్య మమ దివ్యాన విభూతీనాం పరంతం ఉద్దేశ ప్రోక్తవ్యం ృష్ణభ్యాంశేన స్థితో జగత్ హరి ఓం తత్స్ ఓం తత్సీ శ్రీమద్భగవద్శాస్త్రే శ్రీకృష్ణార్జున సంవాదే విభూదివసర దశమోధ్యాయ హరే కృష్ణ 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 హరే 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 రామ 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 హరే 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 కృష్ణ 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 హరే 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 రామ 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 హరే కృష్ణ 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 హరే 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 రామ రామ హరే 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 కృష్ణ హరే కృష్ణ ప్రభు ഭഗവത്ഗീതയിലെ വിഭൂതി വിസ്തരയോഗം എന്ന 10th ചാപ്റ്റർ ഇവിടെ റിസൈറ്റ് ചെയ്ത ബലവാൻ ദാമോദാസ് പ്രഭുവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തിനായിട്ട് മൂന്ന് പ്രാവശ്യം ഹരേഷ് മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. അടുത്തത് ദാമോദരാശ്രമം ഡിസ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടി അഖില രാജേഷിനെ സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ോദാദമാനം പരമൃത്യന്തോഷോദന്തേത്രയുക്മൃന്ദം പരമോദയുക്േണം ബാത്രീദേവന്ദ ప్రభు దుఃఖ జల విమర్శ
നന്നായിട്ട് റിസൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ദാമോദരാഷ്ടകം സമർപ്പിച്ച അഖില രാജേഷിന്റെയും കുടുംബാംഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി, ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തിനുമായി മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഇന്ന് സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി, ജീവിതത്തിൽ അനുഭവിക്കുന്ന വല്ല ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, അനർത്ഥങ്ങൾ ഇവയൊക്കെ ഇതിൽ നിന്നെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിക്കട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ പ്രേമ ഭക്തിയുത സേവനം സന്തോഷപൂർവം സമർപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. ഭഗവാൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ആത്മാർത്ഥമായി മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. വാഞ്ചാകൽപ്പതരൂപ്യശ്ച കൃപാ സിന്ധൂഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഗൗരാംഗ ഭക്തവൃന്ദിക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുക്ക്, ജഗദ്ഗുരു ശ്രീല പ്രഭുപാദക്ക്, ഇസ്കോൺ ഗുരുവൃന്ദക്ക് ഗൗര പ്രേമാനന്ദേ. തേജോ ദർപ്പണമാർജനം ഭവമഹ ദാവാഗ്നി നിർവാപനം ശ്രേയകൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണാമൃതാസ്വാദനം സർവാത്മസ്തപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ശ്രീകൃഷ്ണ സങ്കീർത്തനം കി തീർച്ചയായിട്ടും പ്രഭു. ഗിരിപ്രഭുവിന്റെ ജ്യേഷ്ഠന്റെ മകൾക്ക് മകളുടെ സ്പീഡി റിക്കവറിക്ക് വേണ്ടിയിട്ടും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ടും ഭഗവാന്റെ അനുഗ്രഹത്തിനുമായിട്ട് എല്ലാവരും
ഹരേ സമാഹാന്തരം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ